अज्ञानतिमिरान्धस्य ननाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरुवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकथामह्यं ददाति सपदान्तिकं। वन्देऽहं श्रीगुरु श्रीयुतापदकमलं श्रीगुरु वैष्णवांश श्रीरूपं साग्रजातं सहगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेव श्रीराधा कृष्णपादां सहगणललितां श्रीविशाखान्वितां च हे कृष्णा करुणा सिन्धो दीनबन्धु जगत्पते गोपेशा गोपिका कान्ता राधा कान्त नमस्ते तप्त काञ्चन गौरांगी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिय वाञ्छकल्पतरुभ्यश्च कृपा सिन्धुभ्यः च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। पंचतत्वात्मकं कृष्णं भक्तरूपासुरं भक्तावतारं भक्ताख्यं नमामि भक्तशक्तिकं नित्यानन्दमोहनं सर्वानन्दकरं परमहरिनाम पदं देवं अवधूतशिरोमणि नमो महावदन्याय कृष्णप्रेमप्रदाय कृष्णाय कृष्णचैतन्यनाम्ने नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्तस्वामिने नामिने नमस्ते सारस्वते देवे गौरवाणि प्रचारिणे निर्विशेषशून्यवाद पाश्चात्य देशधारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद हरे कृष्ण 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 हरे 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 राम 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 हरे हरे गुरुवे गौरचंद्राय राधिकाय तदारे कृष्णाय कृष्ण भक्ताय शिवप्रभुपाद की जय। हरे कृष्ण माता जी स्क्रीन കാണാലോ അല്ലേ? हरे कृष्ण प्रभु जी കാണാം माता जी हरे कृष्ण हरे कृष्ण हरे कृष्ण प्रभु जी स्क्रीन കാണാം हरे कृष्ण माता जी ने क्लियर കേൾക്കുന്നില്ല हरे कृष्ण प्रभु जी स्क्रीन കാണാം ഓക്കേ മാതാ जी ന്റെ നെറ്റ്വർക്ക് പ്രശ്നമുണ്ട് കേൾക്കുന്നില്ല സാരമില്ല ഓക്കേ हरे कृष्ण प्रभु जी हरे कृष्ण प्रभु जी ആരെങ്കിലും പറയോ സ്ക്രീനിൽ കാണുന്നുണ്ടല്ലോ അല്ലേ? ഹരേ കൃഷ്ണ സ്ക്രീൻ കാണാം പ്രഭുജി സ്ക്രീൻ കാണാം പ്രഭുജി കാണാം ഓക്കെ എന്റെ ഇയർഫോൺ എന്തോ കുഴപ്പമുണ്ട് അതുകൊണ്ടാണ്. ഹരേ കൃഷ്ണ മാതാജി ശബ്ദം കേൾക്കാവോ? ശബ്ദം കേൾക്കാം കേൾക്കാം ഗുരുജി കേൾക്കാം ഹരേ കൃഷ്ണ हरे कृष्ण प्रभु जी ഓക്കെ സൗണ്ട് കേൾക്കാനുണ്ടോ? ഹരേ കൃഷ്ണ ഇപ്പൊ കേൾക്കാവോ? കേൾക്കാലോ അല്ലേ? ശരി ഓക്കെ ഓക്കെ ചെറിയ എന്തോ പ്രശ്നം ഉണ്ടായിരുന്നു അതുകൊണ്ടാണ് നിങ്ങൾ പറയുന്നത് എനിക്ക് കേൾക്കുന്നുണ്ടായില്ല അതുകൊണ്ടാ. ഓക്കെ ക്ലിയർ ആയി ശരി. ഹരേ കൃഷ്ണ. ഓക്കെ അപ്പൊ 8ാമത്തെ അധ്യായം പരമപദപ്രാപ്തി. നമ്മൾ ഇന്നലെ 7ാമത്തെ അധ്യായത്തിന്റെ അവസാനത്തിൽ ഭഗവാൻ പറഞ്ഞു നിർത്തിയല്ലേ, ഒരാൾക്ക് മരണസമയത്ത് പോലും ഭഗവാനെ എപ്പോഴും സ്മരിച്ചുകൊണ്ട് ഭക്തിയുത സേവനങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് മരണസമയത്ത് പോലും ഭഗവാനെ ഓർക്കാൻ കഴിയും എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെയാണ് മരണസമയത്ത് നമ്മൾ ഭഗവാനെ ഓർക്കേണ്ടതിനെ കുറിച്ചും അതിനെക്കുറിച്ചൊക്കെയാണ് ഭഗവാൻ ഈ അധ്യായത്തിൽ, അതുകൊണ്ട് എന്താണ് കാര്യം അതിനെക്കുറിച്ചൊക്കെ ഭഗവാൻ പറഞ്ഞു തരുന്നു. അപ്പൊ നമുക്ക് അതിലേക്ക് കടക്കാം. 1ാമത്തെ ശ്ലോകം. അർജുന ഉവാച കിം തത് ബ്രഹ്മ കിമധ്യാത്മം കിം കർമ്മ പുരുഷോത്തമ അധിഭൂതം ച കിം പ്രോക്താം അധിദൈവം കിമുച്യതേ. അർജുനൻ ചോദിച്ചു, ഹേ പുരുഷോത്തമ, എന്താണ് ബ്രഹ്മം? ആത്മാവെന്നാൽ എന്ത്? ഫലോദിഷ്ട കർമ്മം എന്നാൽ എന്ത്?
ഭൗതിക പ്രപഞ്ചമെന്നും ദേവന്മാരെന്നും പറയപ്പെടുന്നവ എന്താണ്? അർജുനൻ വീണ്ടും ഭഗവാനോട് കുറെ കാര്യങ്ങൾ ചോദിക്കുന്നതാണ് അല്ലെ. ഒന്നാമത് എന്താണ്? ഭഗവാനെ പുരുഷോത്തമ അഭിസംബോധന ചെയ്യുന്ന അല്ലെ. പുരുഷോത്തമൻ എന്ന് പറയുന്നത് ഭഗവാന്റെ വേറൊരു നാമമാണ് അല്ലെ. അപ്പോൾ എന്താണ് ബ്രഹ്മം എന്ന് ചോദിക്കുന്നു. പിന്നെ ആത്മാവ് എന്നാൽ എന്ത്? ഫലോദിഷ്ട കർമ്മം എന്നാൽ എന്ത്? ഭൗതിക പ്രപഞ്ചമെന്നും ദേവന്മാരെന്നും പറയപ്പെടുന്നവ എന്താണ്? ഈ ശ്ലോകം വളരെ പ്രധാനപ്പെട്ടവരാണ്. ഈ 8ാമത്തെ അധ്യായത്തിന്റെ മഹാത്മ്യം പറയുന്നു. അതിൽ ഈ ശ്ലോകങ്ങൾ അറിയാതെ ഉച്ചരിക്കുകയുണ്ടായി. ഒരു എന്താണ്, ഇത് സംസ്കൃതത്തിലെ വേടാണ് അല്ലെ. എന്താണ് ഓരോരോ ചോദിക്കുന്നതാണ് അല്ലെ. കിംതത് ബ്രഹ്മ കിമധ്യാത്മ. അപ്പൊ അതുപോലെ ചോദിക്കുന്നത് അത് വെറുതെ ചോദിച്ചു. അപ്പോഴെന്താണ് അവര് ചോദിച്ചത്? ഭഗവത്ഗീതയിലെ ആ ശ്ലോകമായിരുന്നു. അപ്പൊ അതുകൊണ്ട് അവർക്ക് എന്താണ് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോവുകയുണ്ടായി. അപ്പൊ രണ്ടുപേര് എന്താണ് കുറെ പാപങ്ങൾ ചെയ്തിട്ട് അവർക്ക് എന്താണ് വേറുള്ള ഒരു ഇങ്ങനെ അലഞ്ഞു നടക്കുന്ന രീതിയിലുള്ള ആത്മാവായിട്ട് മാറുകയുണ്ടായി. അവസാനം അവരുടെ പൂർവജന്മ ഓർമ്മ വന്നു. അദ്ദേഹം ഒരു ബ്രാഹ്മണനായിരുന്നു. കുറെ പാപങ്ങൾ ചെയ്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഇതായത്. അപ്പൊ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, നമ്മള് കുറെ കാര്യങ്ങൾ ചെയ്യണം പൂർവ്വജന്മത്തെ ഓർമ്മയിട്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ പത്നി ചോദിക്കുകയുണ്ടായി, എന്താണ് കിം തത് ബ്രഹ്മ കിം അധ്യാത്മം കിം കർമ്മ പുരുഷോത്തമ എന്ന് ചോദിച്ചു. ഓ പ്രഭുവേ, എന്താണ് ബ്രഹ്മം? ആത്മാവെന്നാൽ എന്ത്? എന്തൊക്കെയാണ് യഥോചിതമായ കർമ്മങ്ങൾ? അറിയാതെ എങ്കിലും ഭഗവത്ഗീതയിലെ 8ാം അധ്യായത്തിലെ 1ാമത്തെ ശ്ലോകത്തിലെ പകുതി ഭാഗമാണ് ഭാര്യ ഉരുവിട്ടത്. ശേഷം വിസ്മയകരമായ കാര്യം സംഭവിച്ചു. അവിടെ അവരൊരു പനയുടെ മുകളിലായിരുന്നു ഉണ്ടായിരുന്നത്, 2 ആത്മാക്കളും ശരീരമില്ലാത്ത ഇങ്ങനെ പ്രേതത്തിന്റെ അവസ്ഥയിൽ. അപ്പോൾ അവിടെയുള്ള പന അപ്രത്യക്ഷമാവുകയും അവിടെ ഒരു ബ്രാഹ്മണനെ കാണാൻ സാധിക്കുകയും ചെയ്തു. ആ ശ്ലോകങ്ങളുടെ ശക്തിയാൽ എന്താണ് അവിടെ ആ ഈന്തപ്പനയായിട്ട് മാറിയിട്ടുണ്ടായതും ഒരു ഭവശർമ്മ എന്ന് പറയുന്ന ഒരാളായിരുന്നു. ഈന്തപ്പനയായിട്ട് അയാൾ പാപങ്ങൾ ചെയ്തതിന്റെ ഫലമായിട്ട് ഈന്തപ്പനയായി മാറിയിട്ടുണ്ട്. അപ്പൊ ആ ഈന്തപ്പന അവിടുന്ന് അപ്രത്യക്ഷമായിട്ട് ഒരു ബ്രാഹ്മണനായിട്ട് മാറി. പിന്നെ അതിൽ വസിക്കുന്ന ആ 2 പ്രേതാത്മാക്കൾ, അവരും ആ ബ്രഹ്മരക്ഷസായിട്ടുള്ള ആ 2 ദമ്പതിമാരായിട്ടുള്ള അവരും ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകും. അപ്പൊ അറിയാതെ ആ ഭാര്യ ചോദിച്ചതാണ്, എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ളത്. എന്താണ് ബ്രഹ്മം, ആത്മാവ് എന്നാൽ എന്ത്? ഇങ്ങനെ സംസ്കൃതത്തിലുള്ള വാക്കുകളാണ് അല്ലെ. എന്താണ് എന്ന് ചോദിക്കുന്നത്. അപ്പൊ അത് അറിയാതെ ചോദിച്ചു, ഭർത്താവിനോട് അറിയാതെ ചോദിച്ചത്. ഭഗവത്ഗീതയിലെ ശ്ലോകമായിട്ട് ചോദിച്ചതല്ല. എന്താണ് ബ്രഹ്മം, ആത്മാവ് എന്നാൽ എന്ത്, എന്തൊക്കെയാണ് യഥോചിതമായ കർമ്മങ്ങൾ എന്ന് അറിയാതെ ചോദിച്ചു. അതെന്താണ് അറിയാതെ ചോദിച്ചപ്പോഴത് ഭഗവത്ഗീതയിലെ 8ാമത്തെ അധ്യായത്തിലെ ആ ശ്ലോകത്തിന്റെ ആദ്യത്തെ 2 വരികളായിരുന്നു. അതുകൊണ്ട് അവിടെ അവര് വസിച്ചിരുന്ന ആ ബ്രഹ്മർഷസ് വസിച്ചിരുന്ന ആ പനയും അപ്രത്യക്ഷമായി. അതിലുണ്ടായിരുന്ന 2 ആത്മാക്കളായിട്ടുള്ള ആ ബ്രഹ്മരക്ഷസുകളും ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചുപോയി. അപ്പോൾ അത്രയും പ്രധാനപ്പെട്ടതാണ് ഭഗവത്ഗീതയിലെ ഓരോ ശ്ലോകങ്ങളും. അപ്പൊ നാളെ ഗീതാ ജയന്തിയാണ്, മോക്ഷത ഏകാദശി. അപ്പൊ നമ്മളൊക്കെ നാളെ ഭഗവത്ഗീത പറ്റുന്നവരൊക്കെ മുഴുവനായിട്ട് പാരായണം ചെയ്യുക. 700 ശ്ലോകങ്ങളും ഇസ്കോൺ ബാംഗ്ലൂരിന്റെ വകയായിട്ട് രാവിലെ 10 മണി മുതൽ 1 മണി വരെ ഭഗവത്ഗീത പാരായണമുണ്ട്. അപ്പൊ അതിൽ നിങ്ങൾക്കും പങ്കെടുക്കാം. എല്ലാവരെയും അൺമ്യൂട്ട് ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ മ്യൂട്ടിലാണ് ഉണ്ടാവുക. എന്നാലും നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലിരുന്നിട്ട് അവിടുന്ന് ചൊല്ലാം. അതിന്റെ കൂടെ തന്നെ അപ്പോൾ അതിൽ പങ്കെടുക്കാൻ പറ്റുന്നവരൊക്കെ പങ്കെടുക്കുക. അത് ജോലിയിലുള്ള ആളാണെങ്കിൽ വൈകിട്ട് വന്നിട്ട് പാരായണം ചെയ്യാൻ പറ്റുമെങ്കിൽ പാരായണം ചെയ്യുന്ന ആളെ എത്ര പാരായണം ചെയ്യുന്നു അത്രയും നല്ലതാണ്. ഒരു ഭഗവത്ഗീതയിലെ എല്ലാ 700 ശ്ലോകങ്ങളും പാരായണം ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത്രയും നല്ലേ. പറ്റാതെ അവർ എത്രയാണോ പറ്റുന്നത്, 1 അധ്യായമോ 2 അധ്യായമോ എത്ര പറ്റുന്ന അത്ര ചെയ്യാം. അപ്പൊ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ ഇതില് അറിയാത്ത ഈ 2 വരി പറഞ്ഞിട്ട് തന്നെ അങ്ങനെയുള്ള മോശപ്പെട്ട അവസ്ഥയിലുള്ള ആ ആത്മാക്കൾക്കൊക്കെ ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാൻ സാധിച്ചു. അപ്പൊ ഇവിടെ അർജുനൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ: എന്താണ് ബ്രഹ്മം, ആത്മാവ് എന്നാൽ എന്ത്, ഫലോദിഷ്ട കർമ്മം എന്നാൽ എന്ത്, ഭൗതിക പ്രപഞ്ചമെന്നും ദേവന്മാരെന്നും പറയപ്പെടുന്നവ എന്താണ്? പിന്നെ വീണ്ടും ചോദിക്കുന്നു, അതി യജ്ഞ കഥം കോദ ദേഹേസ്മി മധുസൂദന പ്രയാണ കാലേച്ച കഥം നേയോസി നിയതാത്മഭി. മധുസൂദന, ആരാണ് യജ്ഞദേവത? ഈ ശരീരത്തിൽ അദ്ദേഹം എങ്ങനെ കുടികൊള്ളുന്നു?
ഭക്തിയുത സേവന നിരതരായവർക്ക് മരണവേളയിൽ അങ്ങേ എങ്ങനെ അറിയാൻ കഴിയും? ശ്രീ ഭഗവാനുവാച അക്ഷരം ബ്രഹ്മ പരമം സ്വഭാവോ അധ്യാത്മമുച്യതേ ഭൂതഭാവോദ്ഭവകരോ വിസർഗ കർമ്മ സംചിതഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവത്രേ ബ്രഹ്മം. ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി അധ്യാത്മം എന്ന് പറയപ്പെടുന്നു. ജീവാത്മാക്കളുടെ ഭൗതിക ശരീരത്തിന് വികാസത്തിന് വേണ്ടുന്ന പ്രവർത്തനങ്ങളാണ് കാമ്യകർമ്മം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അവിനാശിയും അതീന്ദ്രനുമായിട്ടുള്ള ആത്മാവാണ് ബ്രഹ്മം അല്ലെ. അഹം ബ്രഹ്മാസ്മി എന്നൊക്കെ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ. നമ്മുടെ ആത്മാവാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി അധ്യാത്മം എന്ന് പറയപ്പെടുന്നു. ജീവാത്മാക്കളുടെ ഭൗതിക ശരീരത്തിന് വേണ്ടുന്ന വികാസത്തിന് വേണ്ടുന്ന പ്രവർത്തനങ്ങളാണ് നമ്മുടെ കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നത്, നമ്മുടെ ഈ ഭൗതിക ലോകത്തിലുള്ള കർമ്മങ്ങൾ. അതിഭൂതം ക്ഷരോ ഭാവഃ പുരുഷശാദി ദൈവതം അതിയജ്ഞോഹമേവാത്ര ദേഹോ ദേഹാഭൃതാംബര. ഈ ശരീരം കൈക്കൊണ്ടവരിൽ ശ്രേഷ്ഠനായവനെ എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയാണ് അതിഭൂതം, പ്രത്യക്ഷ പ്രപഞ്ചം എന്ന് പറയുന്നത്. സൂര്യനെയും ചന്ദ്രനെയും ദേവന്മാരെയും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപം അതി ദൈവം എന്നും സകല ശരീരങ്ങളുടെയും ഹൃദയത്തിൽ വാണരുളുന്ന പരമാത്മാവായ ഞാൻ കൃഷ്ണൻ അതിയജ്ഞൻ എന്നും അറിയപ്പെടുന്നു. ഇവിടെ ഭഗവാൻ ഓരോന്നിനായിട്ട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ കൊടുക്കുന്നല്ലേ. അപ്പൊ ഇവിടെ പറയുന്നു, എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയാണ് അതിഭൂതം എന്ന് പറയുന്നത്. അപ്പൊ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് എപ്പോഴും മാറിക്കൊണ്ടേയിരിക്കും അല്ലെ. നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ രണ്ടാമത്തെ അധ്യായത്തിൽ ആത്മാവിനെ കുറിച്ചൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ പഠിച്ചു അല്ലെ. ദേഹിനോസ്മിന്യതാ ദേഹി കൗമാരം യൗവനം ജരാ തഥാ ദേഹാന്തര പ്രകൃതിരസ. നമ്മൾ നമ്മുടെ ശരീരം എന്താണ് കുട്ടിക്കാലത്ത് ശിശുവായിരുന്നു അല്ലെ, പിന്നെ കുറച്ച് വളർന്നു അല്ലെ, യുവാവായി, പിന്നീട് എന്താണ് ഒരു മുതിർന്ന ആളായി, പിന്നീട് പ്രായമായി അല്ലെ. അപ്പൊ അങ്ങനെ നമ്മുടെ ശരീരത്തിന് മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു അല്ലെ. അതുപോലെ എല്ലാം ഈ കാലത്തിനനുസരിച്ചിട്ട് അല്ലെ ഒരു മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ ഈ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് എപ്പോഴും മാറിക്കൊണ്ടേയിരിക്കുന്നതാണ്. എന്താണ് സൂര്യനെയും ചന്ദ്രനെയും ദേവന്മാരെയൊക്കെ ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപം അതിദൈവം എന്ന് പറയുന്നു. അതിദൈവം എന്ന് പറയുന്നത് ഭഗവാന്റെ വിശ്വരൂപമാണ്. ഭഗവാന്റെ വിശ്വരൂപത്തെ കുറിച്ച് നമ്മൾ പഠിക്കുന്നുണ്ട് 11ാമത്തെ അധ്യായത്തിൽ. സകല ശരീരങ്ങളുടെയും ഹൃദയത്തിൽ വാണരുളുന്ന പരമാത്മാവായ ഞാൻ അതിയജ്ഞൻ എന്നും അറിയപ്പെടുന്നു. അപ്പോ എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാനുണ്ട്, പരമാത്മാവായിട്ട് വാഴുന്നത് അല്ലെ. അപ്പൊ ആ ഭഗവാനെയാണ് അതിയജ്ഞൻ എന്ന് പറയുന്നത് എന്ന് ഭഗവാനോട് പറയുന്നു. ഇത് വളരെ പ്രധാനപ്പെട്ട ശ്ലോകമാണ്. അന്ധകാലേച്ച മാമേവാ സ്മരൻ മുക്ത്വാ കളേവരം യപ്രയാതി സമദ്ഭാവം യാതി നാസ്ത്രിത്യ സംശയഃ. മരണസമയത്ത് എന്നെ തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുന്നവൻ എന്റെ ഭാവത്തെ ഉടൻ തന്നെ പ്രാപിക്കുമെന്നതിന് സംശയമില്ല. ഭഗവാൻ ഇവിടെ പറയുന്നു, നമ്മള് എന്താണ് അവസാന നിമിഷം അല്ലെ, മരണസമയത്ത് ഭഗവാനെ തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുകയാണെങ്കിൽ എന്താണ് ആ ഭഗവത് ധാമിൽ എത്തിച്ചേരും. അതിന് യാതൊരു സംശയമില്ല എന്ന് ഭഗവാനോട് പറയുന്നു. അപ്പൊ ഇവിടെ കാണാം ഈ പിക്ചറിൽ, നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും അല്ലെ ഈ പിക്ചർ. ആരാണ് ഈ പിക്ചർ? ആർക്കറിയാം? ആരാ പറയുന്നത്? കൈ ഉയർത്തിയാൽ മതി. ആരാണ് പറയുന്നത്? എങ്കിലും അറിയോ ഈ പിക്ചറിൽ ആരാണ് ഇവിടെ കിടക്കുന്നത് വസ്ത്രമൊക്കെ ഇട്ടിട്ട്? ഓക്കെ, ചന്ദ്രശേഖരൻ പ്രഭുജി. ഹരേ കൃഷ്ണ, പറഞ്ഞോളൂ പ്രഭു. ഹരേ കൃഷ്ണ. ഭീഷ്മ പിതാമഹൻ. അതെ അതെ, വളരെ കറക്റ്റ് ആണ്. ഹരേ കൃഷ്ണ. താങ്ക് യു പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പൊ ഭീഷ്മ പിതാമഹനാണ് ഇവിടെ ശരശയിൽ കിടക്കുന്നത് അല്ലെ. നമുക്കറിയാം ഭീഷ്മ പിതാമഹൻ എല്ലാവരും, പാണ്ഡവരും കൗരവരും എല്ലാവരും ഒരുപോലെ ബഹുമാനിക്കുന്നതാണ് അല്ലെ. ആ ഭീഷ്മ പിതാമഹൻ അങ്ങനെ ആസ്ത്രത്തിൽ കിടക്കുകയുണ്ടായി അല്ലെ. ഭീഷ്മ പിതാമഹന് ഒരു വരം ലഭിച്ചിരുന്നു. ഏത് സമയത്താണോ ഈ ദേഹം ഉപേക്ഷിക്കേണ്ടത്, ശരീരം ഉപേക്ഷിക്കേണ്ടത്, അപ്പോഴ് അതിന് സാധിക്കും എന്നുള്ളത്. അപ്പോഴേ ആ ഭീഷ്മ പിതാമഹൻ ഉത്തരായണ കാലം വരാനായിട്ട് കാത്തു കിടക്കുകയുണ്ടായി. ഉത്തരായണം ഇനിയിപ്പം നമ്മൾ അടുത്ത മാസം ജനുവരി അല്ലെ, മകരവിളക്ക്, ആ സമയത്താണ് ഉത്തരായണം. ആ സൂര്യൻ എന്താണ് ആ ശരിയായ ഇതിലേക്ക് വരുന്നത്. ആ സമയത്താണ് എല്ലാ പ്രതിഷ്ഠാ കർമ്മങ്ങൾ, അങ്ങനെയുള്ള എല്ലാ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുക, ഉത്സവങ്ങൾ അതൊക്കെ തുടങ്ങുക, എല്ലാ മംഗളകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആ ഉത്തരായണ സമയത്താണ് അല്ലെ. അപ്പൊ അതിനായിട്ട്
ആ ഭീഷ്മ പിതാമഹൻ ശരശയിൽ കിടക്കുകയുണ്ടായി. അപ്പോഴാ ഭീഷ്മ പിതാമഹന്റെ കാണാനായിട്ട് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. നാരദരും മറ്റുള്ള ദേവീദേവന്മാരും എല്ലാം പ്രധാനപ്പെട്ട എന്താണ് മഹർഷിമാരും അങ്ങനെയുള്ള എല്ലാവരും പ്രമുഖരായിട്ടുള്ള എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ആ ഭീഷ്മ പിതാമഹൻ അത്രയും എന്താണ് പ്രധാനപ്പെട്ട ഭഗവാന്റെ പ്രിയ ഭക്തനായിരുന്നു. ഭഗവാന്റെ സാന്നിധ്യവും ഉണ്ടായിരുന്നു എപ്പോഴും. ആ ഭീഷ്മ പിതാമഹൻ ഭഗവാനെ കണ്ടുകൊണ്ട് ഭഗവാനെ സ്തുതിച്ചുകൊണ്ടാണ് ആ ശരീരം ഉപേക്ഷിച്ചത്. അപ്പൊ ഭീഷ്മ പിതാമഹൻ ഈ ശരശയിൽ കിടന്നിട്ട് ഭഗവാനെ സ്തുതിച്ചിട്ടുള്ളതാണ് വിഷ്ണു സഹസ്രനാമം അല്ലെ. എല്ലാവരും വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നതാണ്. ആ ഭീഷ്മ പിതാമഹന്റെ സ്തുതിയാണ് ആ വിഷ്ണു സഹസ്രനാമം എന്ന് പറയുന്നത്. ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് പാടിയിട്ടുള്ളതാണ്. അപ്പൊ അങ്ങനെ അനേകം ഭഗവാനെ കുറിച്ചൊക്കെ വർണ്ണിക്കുന്നുണ്ട് അതിൽ. അപ്പോ അങ്ങനെ ആ ഭഗവാന്റെ ശുദ്ധ ഭക്തനായിരുന്നു ഭീഷ്മ പിതാമഹൻ. അങ്ങനെ ഭീഷ്മ പിതാമഹൻ അവസാന നിമിഷം ഭഗവാനെ കുറിച്ച് ഓർത്തുകൊണ്ട് ശരീരം ഉപേക്ഷിക്കുകയുണ്ടായി. അപ്പോൾ ഭഗവാൻ ഇവിടെ പറയുന്നു, അങ്ങനെ അവസാന നിമിഷം ഭഗവാനെ കുറിച്ച് തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുന്നവർ തീർച്ചയായിട്ടും ഭഗവദ്ധാമത്തിൽ എത്തിച്ചേരുമെന്ന്. കൃഷ്ണാവബോധത്തോടെ ദേഹത്യാഗം ചെയ്യുന്നവൻ ഉടനെ ഭഗവാന്റെ അതീന്ദ്രിയ ഭാവം കൈക്കൊള്ളുന്നു. പരമപാവനനാണ് ഭഗവാൻ. തന്മൂലം നിരന്തരം കൃഷ്ണാവബോധത്തോടെ ഇരിക്കുന്നവരും പരമപാവനരാണ്. സ്മരണം എന്ന വാക്ക് സുപ്രധാനമാണ് ഇവിടെ. അപ്പൊ നമ്മള് ഭഗവാനെ കുറിച്ച് ഓർക്കുക, സ്മരണം അത് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് പറയുന്നു. ഭക്തിപൂർവമായ ഭഗവത് സേവനത്തിലൂടെ കൃഷ്ണാവബോധം പുലർത്തിപ്പോരാത്ത ഒരു ജീവന് പവിത്രതയില്ലാതെ കൊണ്ട് കൃഷ്ണസ്മരണ സാധ്യമാവില്ല. അപ്പൊ നമ്മൾ ഭക്തി സേവനങ്ങൾ ചെയ്യല്ലേ ഭഗവാന്റെ. എന്താണ് ഭക്തിയുത സേവനങ്ങൾ എന്ന് പറയുന്നത്? 9 തരത്തിലുള്ള ഭക്തിയുത സേവനങ്ങളുണ്ട്. അപ്പൊ അതിന് നവവിധ ഭക്തി എന്ന് പറയും. 9 തരത്തിലുള്ള ശ്രവണം, ഭഗവാനെ കുറിച്ച് കേൾക്കുക. കീർത്തനം, ഭഗവാനെ കുറിച്ച് സ്തുതിക്കുക, ഭഗവാന്റെ തിരുനാമം ജപിക്കുക. ശ്രവണം, കീർത്തന, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം, ഇങ്ങനെ 9 തരത്തിലുള്ള ഭക്തിയുത സേവനങ്ങളുണ്ട് അല്ലെ. അപ്പൊ നമ്മള് ഭഗവാനെ കുറിച്ച് ഓർക്കുക, ഭഗവാന്റെ തിരുനാമം ജപിക്കുക. അപ്പൊ നമ്മൾ ഒച്ചത്തിൽ ഭഗവാന്റെ തിരുനാമം ജപിക്കുകയാണെങ്കിൽ നമ്മള് എന്താണ് ശ്രവണമായി കീർത്തനമായി നമ്മൾ ഭഗവാന്റെ തിരുനാമം ജപിക്കുക, അത് കേൾക്കുക. പ്രഭുപാദർ പറയും നമ്മുടെ മനസ്സേടിയും പോവാതിരിക്കണ്ടെങ്കിൽ നമ്മൾ ഭഗവാന്റെ തിരുനാമം ഒച്ചത്തിൽ ജപിക്കുക. എന്നിട്ട് അത് നമ്മൾ തന്നെ കേൾക്കുക. ഓരോരോ നാമം ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. നമ്മൾ നോക്കുക, നമ്മൾ ഇപ്പോൾ ജപിച്ചത് നമ്മൾ മുഴുവനായിട്ട് കേട്ടോ. അങ്ങനെ ഓരോരോ നാമം ശ്രദ്ധിച്ച് നമ്മൾ കേട്ടുകൊണ്ട് ജപിക്കുകയാണെങ്കിൽ നമ്മുടെ മനസ്സെവിടെയും പോവില്ല എന്ന് പ്രഭുപാദർ പറയും. അപ്പോഴങ്ങനെ നമ്മൾ ജപിക്കുമോ, നമ്മളത് കേൾക്കുമോ, പിന്നെ ഭഗവാനെ കുറിച്ച് ഓർക്കുക. ഭഗവാന്റെ ഫോട്ടോയുടെ മുന്നിലോ വിഗ്രഹത്തിന്റെ മുന്നിലോ ഒക്കെ ഇരുന്നിട്ട് നമ്മൾ ജപിക്കുക. അല്ലെങ്കിൽ തന്നെ നമ്മൾ ഭഗവാന്റെ ആ രൂപം ഓർക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ സ്മരണമായി അല്ലെ. ശ്രവണം, കീർത്തനം, സ്മരണമായി. അപ്പൊ നമ്മൾ ക്ഷേത്രങ്ങളൊക്കെ സന്ദർശിക്കുമ്പോൾ ആ ഭഗവാന്റെ ക്ഷേത്രങ്ങൾ പ്രദക്ഷിണം ചെയ്യുമ്പോൾ എന്താണ് ആ പാദസേവനമായി. അപ്പൊ അങ്ങനെ നമുക്ക് എല്ലാ ഭക്തി സേവനങ്ങളും ചെയ്യാൻ സാധിക്കും അല്ലെ. അപ്പൊ ഇവിടെ പറയുന്നു, ഭക്തിപൂർവമായ ഭഗവത് സേവനത്തിലൂടെ കൃഷ്ണാബോധം പുലർത്തിപ്പോരാത്ത ജീവന് പവിത്രതയില്ലാതെ കൊണ്ട് കൃഷ്ണസ്മരണ സാധ്യമാവില്ല. അപ്പൊ നമുക്ക് ഭഗവാനെ എപ്പോഴും ഓർക്കണ്ടെങ്കിൽ നമ്മള് നിരന്തരം ഈ പരിശീലനം വേണം അല്ലെ. അതാണ് നമ്മൾ എപ്പോഴും ക്ലാസ് തുടങ്ങുന്നതിന് മുന്നേ ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നത്. അപ്പോ അങ്ങനെ നമ്മൾ എല്ലാ ദിവസവും 108 പ്രാവശ്യം ജപിക്കുക. ഏത് സമയത്താണ് നിങ്ങൾക്ക് സാധിക്കുന്നത് അപ്പോഴ് ജപിക്കുക. അങ്ങനെയാണെങ്കിൽ എന്താണ് നമുക്ക് ഭഗവാനെ കുറിച്ച് ഓർക്കാൻ സാധിക്കും. അതുകൊണ്ട് ഒരാൾ ജീവിതത്തിന്റെ ആരംഭഘട്ടം മുതൽക്ക് കൃഷ്ണാവബോധം ശീലിക്കണം. നിര്യാണവേളയിൽ വിജയം വരിക്കണമെങ്കിൽ കൃഷ്ണസ്മരണ അത്യന്താപേക്ഷിതമാണ് താനും. അതുകൊണ്ട് സദാ മഹാമന്ത്രം ജപിച്ചുകൊണ്ടേയിരിക്കുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. നമ്മളിത് ജീവിതത്തിന്റെ ആരംഭഘട്ടം മുതലേ പരിശീലിക്കണം എന്ന് പറയുന്നത്. അപ്പൊ അതിൽ നമ്മൾ വിഷമിക്കണ്ട. ഇനി നമുക്ക് എന്താണ് കുട്ടിക്കാലത്ത് തന്നെ ചെയ്യാൻ പറ്റിയില്ലല്ലോ, എന്നാലും നമ്മൾ ഇപ്പോഴെങ്കിലും നമുക്ക് ഈ കൃഷ്ണാബോധം ലഭിച്ചല്ലേ. അപ്പൊ നമ്മൾ എത്രയോ ഭാഗ്യവാന്മാർ ആ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനും അങ്ങനെ ഭഗവാന്റെ തിരുനാമം ജപിക്കാനും എത്രയോ ജന്മങ്ങൾ കഴിഞ്ഞാലാണ് നമുക്ക് ഈ ഭഗവാന്റെ തിരുനാമം ജപിക്കാൻ തന്നെ സാധിക്കുക എന്ന് പറയുന്നു. അത്രയും ഭഗവാന്റെ കാരുണ്യം ഉണ്ടാകുമ്പോഴാണ് നമുക്ക് ഈ ഭഗവാന്റെ തിരുനാമം ജപിക്കാനെങ്കിലും സാധിക്കുന്നത്. ആ രത്നാകരൻ എന്ന കാട്ടാളൻ നമുക്കറിയാം പിന്നീട് വാൽമീകിയായി മാറിയിട്ടുണ്ടായി അല്ലെ. ആ രത്നാകരൻ എന്ന കാട്ടാളന് എന്താണ് ആ
രാമ എന്നുള്ള ഒരു വാക്ക് പോലും ഉച്ചരിക്കാൻ സാധിച്ചിരുന്നില്ല, അത്രയും പാപങ്ങൾ ചെയ്തുകൊണ്ട് അല്ലെ. എന്താണ് പിന്നീട് ആ നാരദമുനി പറഞ്ഞു കൊടുക്കുകയുണ്ടായി. അദ്ദേഹത്തിന് എന്താണ് അറിയാവുന്നതെന്ന് ചോദിച്ചപ്പോഴേ എന്താണ് എല്ലാവരെയും കൊല്ലുക എന്നുള്ളത്, മർണ എന്നൊക്കെ പറയുന്നില്ലേ, അപ്പൊ അത് സംസ്കൃതത്തിലെ വേർഡാണ് മര എന്നുള്ളത്. അപ്പോഴേ എല്ലാവരെയും കൊല്ലുക എന്നുള്ളത് അത് ജപിച്ചു, അത് പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ടാണ് പിന്നെ രാമായത് അല്ലെ. അപ്പൊ അത്രയും പാപങ്ങൾ ചെയ്തുകൊണ്ട് ജപിക്കാൻ സാധിച്ചില്ല. അപ്പൊ നമ്മളും എത്രയോ ജന്മങ്ങൾ പാപങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലെ. ഇപ്പൊ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നമ്മുടെ പാപങ്ങളൊക്കെ ഇല്ലാതായി കുറെ ഭാഗം. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് ഈ കൃഷ്ണാവബോധത്തിൽ എത്താനും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനും ഭഗവാന്റെ തിരുനാമം ജപിക്കാനും ഒക്കെ സാധിക്കുന്നത് അല്ലെ. അപ്പൊ നമ്മൾ അതൊരിക്കലോ വിടാതെ ഇരിക്കുക. നമുക്ക് നമ്മുടെ എല്ലാ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ അതിന്റെ കൂടെ ഭഗവാന്റെ തിരുനാമ ജപവും കൊണ്ടുപോവുക. അങ്ങനെയാണെങ്കിൽ എന്താണ് നമുക്ക് തീർച്ചയായിട്ടും അവസാന നിമിഷവും ഭഗവാനെ ഓർക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞു. ഇനി അഥവാ ഭഗവാനെ ഓർക്കാൻ സാധിച്ചില്ലെങ്കിൽ ഭഗവാൻ നമ്മളെ ഓർക്കും. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? കൃഷ്ണാവബോധത്തിൽ ജീവിക്കണം. ഭഗവാനെ മറന്നുകൊണ്ട് ജീവിക്കരുത്. ഭഗവാനെ ഓർത്തുകൊണ്ട് എപ്പം ജീവിതകാലം മുഴുവൻ നമ്മൾ ഭഗവാനെ ഓർത്തുകൊണ്ട് ജീവിക്കുകയാണെങ്കിൽ ആ അവസാന നിമിഷം നമ്മളെ ഓർക്കാൻ വിട്ടുവരുന്ന ഭഗവാൻ നമ്മളെ ഓർക്കും. വൃക്ഷത്തെ പോലെ സഹനശക്തി ഉണ്ടാവണം. തരോരിവ സഹിഷ്ണുന എന്നാണ് ചൈതന്യ മഹാപ്രഭു ഉദ്ദേശിക്കുന്നത്. എന്താണ് ചൈതന്യ മഹാപ്രഭു 8 ശ്ലോകങ്ങൾ എഴുതിയിട്ടുണ്ട് ശിശാഷ്ടകം എന്ന പേരിൽ. അതിലെ ശ്ലോകത്തിൽ പറയുന്നു, തൃണാതപീസുനി ചേന തരോരിവ സഹിഷ്ണുന അമാനിന മാനദേന കീർത്തനീയ സദാഹരി. നമ്മള് ഒരു തൃണം ഒരു പുൽക്കൊടിയെ പോലെ ക്ഷമയുള്ളവരായിരിക്കണം എന്ന് പറയുന്നു. പിന്നെയോ ഒരു മരത്തിനെ പോലെ സഹിഷ്ണുതയുള്ളവരായിരിക്കണം എന്ന് പറയുന്നു. പുൽക്കൊടിക്ക് എന്താണ് അതിന് സവിശേഷത? പുൽക്കൊടി നമ്മളൊക്കെ പുല്ലൊക്കെ ചവിട്ടിയിട്ടാണ് നടക്കുക അല്ലെ. നടക്കുമ്പോൾ നമ്മൾ ആ പുല്ലിൽ ചവിട്ടുമ്പോൾ എന്താണ് ആ പുല്ല് അവിടെ താഴ്ന്നു കിടക്കും അല്ലെ. പിന്നീട് കുറച്ച് കഴിയുമ്പോൾ അത് താനെ ഉയർന്നു വരും അല്ലെ. പിന്നെ വലിയ വലിയ കാറ്റൊക്കെ അടിച്ചു കഴിഞ്ഞാലോ വലിയ വലിയ മരങ്ങളൊക്കെ കടപുഴകി വീഴും അല്ലെ. ആ പുല്ലിന് എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ? ഇല്ല. പുല്ല് അവിടെ ആ കാറ്റത്ത് അവിടെ താഴ്ന്നു കിടക്കും അല്ലെ, ചാഞ്ഞു കിടക്കും. കുറച്ച് കഴിയുമ്പോൾ താനെ ഉയരും അല്ലെ. അപ്പൊ അങ്ങനെ പുൽക്കൊടിയെ പോലെ നമ്മൾ ക്ഷമയുള്ളവരായിരിക്കണം എന്ന് പറയുന്നു. പിന്നെയോ ഒരു മരത്തിനെ പോലെ സഹിഷ്ണുതയുള്ളവരായിരിക്കും. മരത്തിന് എന്താണ്? മരം നമുക്ക് ചൂടുകാലത്ത് അതിൽ നിന്ന് വെയിലിൽ നിന്നൊക്കെ സംരക്ഷണം നൽകുന്നു, മഴക്കാലത്തും അല്ലെ. അപ്പൊ അങ്ങനെ പിന്നെ അതിൽ ഒരു മാവാണെങ്കിൽ എന്താണ് അതിൽ നിറയെ പഴുത്ത മാമ്പഴം നമുക്ക് തരുന്നല്ലേ. കുട്ടികളൊക്കെ കല്ലെടുത്തിട്ട് മാവിനെ എറിയുകയാണ് ചെയ്യുക അല്ലെ. നമ്മളൊക്കെ ഒരു കല്ലെടുത്തിട്ട് എറിഞ്ഞു കഴിഞ്ഞാൽ എന്താ നമ്മൾ അതിനെ തിരിച്ച് പ്രതികരിക്കും അല്ലെ. എന്നാല് മാവ് എന്താ ചെയ്യാ? മാവിനെ കല്ലെടുത്ത് എറിഞ്ഞു കഴിഞ്ഞാല് മാവ് അതില് മധുരമുള്ള ഫലങ്ങൾ നൽകുന്നു അല്ലെ. അപ്പോ അതിനെ ദ്രോഹിക്കുമ്പോഴും അത് മധുരമുള്ള മാമ്പഴങ്ങളൊക്കെ നൽകുന്നു. പിന്നീട് എന്താണ് ആ വിറകൊക്കെ വെട്ടുന്നവര് അവര് ആ മരത്തിനെ വെട്ടു അല്ലെ. അതിന്റെ കമ്പ് തന്നെ മുറിച്ചിട്ട് മഴുവിന് അതിനെ പിടിയൊക്കെ ഇട്ടിട്ട് ആ മരത്തിന്റെ തണലിൽ നിന്നിട്ട് തന്നെ ആ മരത്തിനെ മുറിക്കും. എന്നാലും ആ മരം ഒന്നും പ്രതികരിക്കുന്നില്ല അല്ലെ. അതിന് അയാൾക്ക് തണലും ഒക്കെ നൽകുന്നു. അപ്പോ അതുപോലെ മരത്തിനെ പോലെ നമുക്ക് സഹിഷ്ണുത ഉണ്ടാവണം എന്ന് പറയുന്നു. തൃണാതവീസുനിച്ചന തരോരവി സഹിഷ്ണുന അമാനിന മാനദേന കീർത്തനീയ. നമ്മൾ എല്ലാവർക്കും മറ്റുള്ളവർക്ക് എല്ലാ ബഹുമാനങ്ങളും നൽകുക. മറ്റുള്ളവരൊക്കെ നമ്മൾ പഠിച്ചു അല്ലെ. എന്താണ് എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാൻ പരമാത്മാവായിട്ട് വസിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ എല്ലാവരുടെ ഉള്ളിലുള്ള ആ ഭഗവാനെ പരമാത്മാവായിട്ട് ഭഗവാനുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെ അവർക്കൊക്കെ എല്ലാ ബഹുമാനങ്ങളും കൊടുക്കുക. പിന്നെയോ തിരിച്ച് നമ്മൾ യാതൊരു ബഹുമാനവും ആഗ്രഹിക്കാതിരിക്കുക. അപ്പൊ അങ്ങനെ ആവുമ്പോഴാണ് നമുക്ക് ഒരു മനസ്സിന് വിഷമം ഉണ്ടാവുന്നത്. അവരെന്നെ മൈൻഡ് ചെയ്തില്ല എന്നൊക്കെ നമ്മൾ പറയല്ലേ. അപ്പോ അങ്ങനെ നമ്മൾ ആഗ്രഹിക്കേണ്ട. നമ്മൾ അവർക്ക് എല്ലാ ബഹുമാനങ്ങളും കൊടുക്കുക. നമ്മൾ തിരിച്ച് ആ ബഹുമാനങ്ങളൊന്നും പ്രതീക്ഷിക്കാതെ ഇരിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് നമ്മൾ ഭഗവാന്റെ തിരുനാമം ജപിക്കാൻ വേണ്ടിയിട്ട് ചൈതന്യ മഹാപ്രഭു ഉപദേശിക്കുന്നു. ഹരേ കൃഷ്ണ നാമം ജപിക്കുന്ന ഒരു വ്യക്തിക്ക് പല വിഘ്നങ്ങളും നേരിട്ടേക്കാം. എങ്കിലും എല്ലാം സഹിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന നാമജപം തുടരുക തന്നെ വേണം. എന്നാൽ ജീവിതാന്ത്യത്തിൽ കൃഷ്ണാവബോധത്താലുള്ള പ്രയോജനം തികച്ചും അനുഭവപ്പെടും. അപ്പൊ ഇവിടെ പറയുന്നു ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നത് കൊണ്ട് എല്ലാം ഇല്ലാതാവില്ല അല്ലെ. വിഘ്നങ്ങൾ ഉണ്ടാവും. നമ്മൾ ചെയ്ത് എത്രയോ ജന്മങ്ങൾ നമ്മൾ ചെയ്ത് പാപത്തിന്റെ ആ കർമ്മഫലങ്ങളൊക്കെ നമുക്കുണ്ടല്ലേ അനുഭവിക്കാൻ. എന്നാലേ
അതൊക്കെ നമുക്ക് എന്താണ് ഭഗവാൻ അതിന്റെ തോത് കുറച്ച് തരും അല്ലെ. ഇന്നലെ പറഞ്ഞില്ല, നമ്മൾ മഴ പെയ്യുമ്പോൾ നമ്മൾ കുട പിടിക്കുന്നത് മഴ ഇല്ലാതാക്കാനല്ല അല്ലെ, മഴയിൽ നിന്ന് നമുക്ക് സംരക്ഷണം ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. മഴയില്ല, അതുപോലെ നമ്മൾ ഭഗവാന്റെ ഭക്തനായെന്ന് വെച്ചാൽ നമ്മുടെ പാപങ്ങളൊക്കെ ഇല്ലാതാവില്ല, എന്നാൽ അതൊക്കെ സഹിക്കാനുള്ള ഭഗവാൻ അതിനുള്ള ശക്തി തരുന്നു, അതിനെ അതിജീവിക്കാനുള്ള കഴിവ് തരും, അതിന്റെ തോത് കുറച്ച് തരും. അപ്പോ അങ്ങനെ എല്ലാ വ്യക്തികളും അതല്ലേ നമ്മൾ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു ക്ലാസ്സിൽ. ബ്രഹ്മാവ് സ്തുതിയിൽ ബ്രഹ്മാവ് പറയുന്നു, ബ്രഹ്മാവിന്റെ എന്താണ് നമുക്ക് പല തരത്തിലുള്ള വിഷമങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഭഗവാന്റെ കാരുണ്യമായിട്ട് കരുതണം എന്നല്ലേ. തത്തേനുകമ്പം സുസമീഷമാണോ ഭുഞ്ചാനേവാത്മകൃതം വിഭാഗം ഹൃദ്വഗ്വപുർവിർവിദതാൻ നമസ്തേ ജീവേദേ മുക്തിപദേസു ദയാപ. നമുക്ക് ബ്രഹ്മാവ് പറയുന്നു, നമ്മൾ ചെയ്ത പാപങ്ങൾക്കനുസരിച്ച് എത്രയോ വലിയ ശിക്ഷയാണ് നമുക്ക് ലഭിക്കേണ്ടത്, എന്നാൽ അതിന്റെ തോത് ഭഗവാൻ കുറച്ച് തരുന്നു. അപ്പൊ നമുക്ക് എന്തെങ്കിലും ചെറിയ ചെറിയ വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് കരുതണം, അത് ഭഗവാന്റെ കാരുണ്യമായിട്ട് കരുതണം എന്ന് പറയുന്നു. നമ്മൾ ചെയ്ത പാപത്തിന് നമ്മൾ എന്തോ വലിയ പാപങ്ങൾ ചെയ്തു, അപ്പൊ നമുക്ക് എന്തെങ്കിലും വലിയ ആക്സിഡന്റ് ഒക്കെ സംഭവിക്കേണ്ട കാര്യമായിരിക്കും, എന്നാൽ നമുക്ക് എന്തെങ്കിലും ചെറുങ്ങനെ എന്തെങ്കിലും കൈയൊക്കെ മുറിഞ്ഞ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെറിയൊരു ഇത് വന്നിട്ട് അത് അങ്ങനെ നമുക്ക് സംഭവിക്കേണ്ടി വരും, കൈക്ക് എന്തെങ്കിലും ഇതാവണ്ടേ അല്ലെങ്കിൽ കാലിന് എന്തെങ്കിലും പൊട്ടൽ വരണ്ടേ. അപ്പൊ അതെന്താണ് ചെറിയ ഒന്നാക്കിയിട്ട് അത് തീരും അല്ലെ. പലർക്കും അനുഭവം ഉണ്ടാവും, പലരും പറയും എന്തോ വരേണ്ടതായിരുന്നു, അതിങ്ങനെ ഭഗവാനാക്കി തീർത്തു വന്നു അല്ലെ. അപ്പൊ അങ്ങനെയാണ് ചില ആൾ പറയും എന്താണ് കണ്ണിൽ കൊള്ളേണ്ടത് പുരികത്തിന് കൊണ്ടു എന്നൊക്കെ അല്ലെ. അപ്പൊ അങ്ങനെയാണ് ഭഗവാൻ അതിന്റെ തോത് കുറച്ച് തരും. നമ്മൾ അനുഭവിക്കേണ്ടത് എത്രയോ വലിയ പാപങ്ങളാണ്. അപ്പൊ ബ്രഹ്മാവ് പറയുന്നു അത് ഭഗവാന്റെ കാരുണ്യമായിട്ട് നമ്മൾ കരുതണം. അപ്പോഴും നമ്മൾ യാതൊരു മാറ്റവുമില്ലാതെ ശ്രദ്ധയോടെ ഭഗവാന്റെ തിരുനാമം ജപിക്കണം എന്ന് പറയുന്നു. എന്തെന്ത് വിഷമങ്ങൾ ഉണ്ടായാലും അതൊക്കെ ഭഗവാന്റെ കാരുണ്യമായിട്ട് കരുതണം. നമുക്ക് വലുതെന്തോ അനുഭവിക്കേണ്ടത് ഭഗവാൻ അതിന്റെ തോത് കുറച്ച് തന്നതാണ് എന്ന് കരുതിയിട്ട് നമ്മൾ ഭഗവാന്റെ തിരുനാമം കൂടുതൽ ശ്രദ്ധയോടെ ജപിക്കണം എന്ന് ബ്രഹ്മാവ് പറയുന്നു. അങ്ങനെയാണ് തീർച്ചയായിട്ടും മുക്തിപദം ഭഗവാന്റെ എല്ലാ കാരുണ്യവും ലഭിക്കും എന്ന് പറയുന്നു. അപ്പോ അങ്ങനെയാണെങ്കിൽ ഇവിടെ പറയുന്നു ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മന്ത്ര ജപം തുടരുക തന്നെ വേണം. എന്നാൽ ജീവിതത്തിൽ കൃഷ്ണാബോധത്താലുള്ള പ്രയോജനം തികച്ചും അനുഭവപ്പെടും. അപ്പൊ നമ്മൾ ഈ ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നത് അതിന്റെയൊക്കെ കാര്യം ഇന്നലെ പറഞ്ഞല്ലേ, ഫൈനൽ എക്സാം, അതാണ് മരണം എന്ന് പറയുന്നല്ലേ. അപ്പോഴാണ് ഇതിന്റെ ബെനിഫിറ്റ് നമുക്ക് ലഭിക്കുന്നത്. നമ്മൾ ഇത്രയും കാലം ചെയ്ത ഭക്തിയുടെ സേവനത്തിന്റെ കാര്യങ്ങളെല്ലാം അതുപോലെ തന്നെ നമ്മൾ ഭഗവാന്റെ തിരുനാമം ജപിക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെ ജീവിക്കുമ്പോൾ തന്നെ ഭൗതികമായിട്ടും ഭഗവാൻ എല്ലാ കാര്യങ്ങളും തരുന്നു അല്ലെ. നമുക്ക് അറിയാം സുധാമയൊന്നും ഒന്നും ചോദിക്കാതെ എല്ലാ ഐശ്വര്യങ്ങളും ഭഗവാൻ നൽകിയിട്ടുണ്ട് അല്ലെ. ഭഗവാൻ എല്ലാം ഇവിടെ ഭൗതിക ലോകത്തിൽ ജീവിക്കേണ്ട കാര്യങ്ങളും നമുക്കെല്ലാം അനുഗ്രഹങ്ങളും നൽകും. തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനുള്ള എല്ലാ അനുഗ്രഹങ്ങളും ലഭിക്കും. അപ്പോ അതുകൊണ്ട് ഭഗവാന്റെ തിരുനാമം എപ്പോഴും നമ്മൾ ജപിക്കണം എന്ന് പറയുന്നത് അങ്ങനെ ആകുമ്പോൾ നമുക്ക് അവസാന നിമിഷവും ഭഗവാനെ കുറിച്ച് ഓർക്കാൻ സാധിക്കും അല്ലെ. അപ്പൊ ചില ആൾ ചോദിക്കാം, എന്താണ് ഭക്തനായി കഴിഞ്ഞാൽ എന്താ മരണം ഉണ്ടാവില്ലേ എന്നൊക്കെ അല്ലെ. അപ്പൊ അതിനൊരു ഉദാഹരണം പ്രഭുപാദർ പറയുന്നു. നമ്മള് പൂച്ചയെ കണ്ടില്ലേ, പൂച്ച പ്രസവിക്കും അല്ലെ, അതിന്റെ ചെറിയ കുട്ടികളെ പ്രസവിക്കും. അതെങ്ങനെയാണ് എടുത്തുകൊണ്ട് പോവുക? നമ്മളെ പോലെ കൈയോടെ ഒക്കെ തട്ടിയിട്ടാണ് കൊണ്ടുപോവുക അല്ല അല്ലെ. അത് പല്ലുകൊണ്ട് കടിച്ചിട്ടാണ് ഒരു സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തേക്കൊക്കെ കൊണ്ടുപോകുക അല്ലെ. നമ്മളൊക്കെ കുട്ടികളൊക്കെ പോയിട്ട് ആ പൂച്ചയൊക്കെ തൊടാനൊക്കെ പോകുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ ആ പൂച്ചക്ക് മനസ്സിലാവും, അപ്പോഴ് ആ പൂച്ച എന്താ ചെയ്യാ, അവിടെ നിന്ന് കടിച്ചിട്ട് വേറെ ഏതെങ്കിലും സ്ഥലത്ത് സേഫ് ആയിട്ടുള്ള സ്ഥലത്തേക്ക് കൊണ്ടുവെക്കും അല്ലെ. അപ്പൊ അങ്ങനെയാണ് പൂച്ച ചെയ്യുക. എങ്ങനെയാണ് കുട്ടീനെ എടുക്കുന്നത്? പല്ല് കൊണ്ട് കടിച്ചിട്ട് അല്ലെ. അതേ പല്ല് കൊണ്ട് തന്നെ ആ പൂച്ച എലിയെയും കടിക്കും. അപ്പൊ എലിയെ കടിക്കുന്നത് എന്തിനാണ്? അതിനെ സേഫായിട്ട് കൊണ്ടേക്കാനോ? അല്ല, അതിനെ ഭക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലെ, അതിനെ തിന്നാൻ വേണ്ടിയിട്ടാണ്. അപ്പോ ആ പൂച്ച അതിന്റെ കുട്ടിയെ കടിക്കുമ്പോ എന്താണ്, ആ കുട്ടിക്ക് അറിയാം എന്റെ അമ്മ സേഫ് ആയിട്ടുള്ള സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നതാണെന്നല്ലേ. എന്നാൽ ആ എലി അങ്ങനെയാണ് വിചാരിക്കുക. അല്ല, എലി അതിന്റെ സമയമായി, ഇനി ഇതിന്റെ പിടിയിൽ നിന്ന് പോവാൻ സാധിക്കില്ല അല്ലെ, അവസാനമായി എൻ്റെ എന്ന് അതിനറിയാം എലിക്കല്ലെ. അതുപോലെ തന്നെ മരണം എന്നത് എല്ലാവർക്കും വരും അല്ലെ. എന്നാലേ ഭഗവത് ഭക്തന്മാരെ വിഷ്ണുദൂതന്മാർ വന്നിട്ട് തിരിച്ച് ഭഗവത് ധാമിലേക്ക് കൊണ്ടുപോകുന്നു. ഭഗവാനിൽ വിശ്വാസമില്ലാതെ നീചകർമ്മങ്ങളൊക്കെ ചെയ്യുന്നവരെ യമകിങ്കരന്മാർ വന്നിട്ട് പിടിച്ചു കെട്ടി യമരാജന്റെ ലോകത്ത് കൊണ്ടുപോകുന്നു. അവിടെ വിചാരണ ചെയ്യുന്നു. അതിനനുസരിച്ച് അവർ ചെയ്ത പാപങ്ങൾക്കനുസരിച്ച് അവർ പല നരകങ്ങളിലും പോയിട്ട് അതൊക്കെ അനുഭവിക്കേണ്ടി വരുന്നു. 28 നരകലോകങ്ങളുണ്ടെന്ന് പറയുന്നു. അവിടെയൊക്കെ പോയിട്ട് ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്നു. അപ്പൊ അങ്ങനെയാണ് ഒരു ഭക്തനും അഭക്തനും തമ്മിലുള്ള വ്യത്യാസം മരണത്തിൽ.
അപ്പോൾ മരണം എല്ലാവർക്കും ഉണ്ടാകും, എന്നാലേ അതിലെ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്നു. ആ ഭക്തൻ ഭഗവാനെ മറന്ന് ജീവിക്കുന്നവർക്ക് അതിനുള്ള ശിക്ഷ നൽകുന്നു. ഇവിടെ കാണാം ചൈതന്യ മഹാപ്രഭു നിത്യാനന്ദ പ്രഭുവാണ് കൃഷ്ണനും ബലരാമനും നൃത്തം ചെയ്യുന്നു ഭഗവാന്റെ തിരുനാമത്തിൽ. ഇതും വളരെ പ്രധാനപ്പെട്ട ശ്ലോകമാണ് 8-6. യം യം വാ വിസ്മരൻ ഭാവം ത്യജത്യന്തേ കളേവരം തം തമേവൈതി കൗന്ദേയ സദാ തദ്ഭാവ ഭാവിതഃ. എന്തിനെ കുറിച്ചാണോ മരണവേളയിൽ ഒരാൾ സ്മരിക്കുന്നത്, ഹേ കുന്തിപുത്ര, അയാൾ തീർച്ചയായും അതിനെ പ്രാപിക്കും. അപ്പൊ നമ്മള് മരണസമയത്ത് എന്തിനെ കുറിച്ചാണോ ചിന്തിക്കുന്നത് അത് ആയിത്തീരും എന്ന് ഇവിടെ പറയുന്നു. മരണത്തിന്റെ നിർണായക നിമിഷങ്ങളിൽ നടക്കുന്നത് എന്തെന്ന് ഇവിടെ പറയുന്നു. കൃഷ്ണസ്മരണയോടെ ശരീരം ത്യജിക്കുന്നവൻ അതീന്ദ്രിയമായ ഭഗവത് പദം പോകുന്നു. മറ്റെന്തെങ്കിലും സ്മരണ പുലർത്തിക്കൊണ്ട് മരിക്കുന്നവർ ഈ അവസ്ഥയിൽ എത്തുകയില്ല. ഈ ജന്മത്തിൽ സ്വാത്വിക ഭാവത്തോടെ ജീവിക്കുകയും കൃഷ്ണനെ നിരന്തരം സ്മരിക്കുകയും ചെയ്യുന്നവർക്ക് അന്ത്യവേളയിലും ഭഗവത് സ്മരണയുദിക്കും. കൃഷ്ണന്റെ അതീന്ദ്രിയ ഭാവത്തെ പോകുന്നതിന് അത് സഹായകമായി തീരുകയും ചെയ്യും. ആധ്യാത്മികമായി ഭഗവത് സേവനത്തിൽ മുഴുകി ജീവിതം നയിച്ച ഒരാൾക്ക് അടുത്ത ജന്മത്തിൽ ഭൗതിക ദേഹമല്ല ആധ്യാത്മിക ദേഹമായിരിക്കും ലഭിക്കുക. നിരന്തരമായ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന നാമജപം അത്രേ മരണവേളയിൽ ഒരാളുടെ മനോഭാവത്തെ വേണ്ടുന്ന വഴിക്ക് തിരിക്കാൻ ഉതകുന്ന ഉത്തമമായ മാർഗം. ഇവിടെ പറയുന്നു അല്ലെ, അവസാനത്തെ വാക്കുകൾ പറയുന്നു, ഒരാളുടെ നാമജപം അല്ലെ, അതാണ് മരണവേളയിൽ ഒരാളുടെ മനോഭാവത്തെ വേണ്ടുന്ന വഴിയിലേക്ക് തിരിക്കാൻ ഉതകുന്ന ഉത്തമമായിട്ടുള്ള മാർഗം എന്നല്ലേ. ഭഗവാനെ ഓർക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്നത് ഈ ഭഗവാന്റെ തിരുനാമമാണ്. നമ്മൾ അതിനു വേണ്ടിയിട്ടാണ് സാത്വികമായിട്ട് ജീവിക്കാനും അല്ലെ, ഭക്തിയുത ഭഗവത് സേവനങ്ങൾ ചെയ്യാനും ഒക്കെ പറയുന്നത് അല്ലെ. അങ്ങനെ അല്ലെങ്കിൽ എന്താണ് ഇവിടെ പറയുന്നത്, അങ്ങനെ ഭഗവാനെ ഓർക്കാതെ ഇതാവുകയാണെങ്കിൽ ആ അവസ്ഥയിൽ എത്തുകയില്ല. അപ്പൊ ഇവിടെ ഭരത മഹാരാജാവിന്റെ ഒരു സ്റ്റോറി പറയുന്നു. ശ്രീമദ് ഭാഗവതത്തിലുള്ളതാണ്. ഭരത മഹാരാജാവ് അല്ലെ, നമ്മുടെ രാജ്യം ഭാരതം എന്ന പേരിൽ അറിയപ്പെടുന്നു. ഈ ഭരത മഹാരാജാവ് ഭരിച്ചത് കൊണ്ടാണ് ഭാരതം എന്ന് പറയുന്നത്. നമ്മുടെ രാമായണത്തിലുള്ള ഭരതനല്ല ഇത്, ഭരത മഹാരാജാവ് നമ്മുടെ ഭാരതം ഭരിച്ചിരുന്ന. അപ്പോ അദ്ദേഹം വലിയ രാജ്യത്തിന്റെ ഉടമയായിരുന്നു. എല്ലാ ഐശ്വര്യത്തോടും സമൃദ്ധിയോടും ഒക്കെ രാജ്യം ഭരിച്ചതായിരുന്നു. പിന്നീട് അദ്ദേഹം ആത്മീയമായിട്ട് കൂടുതലും അതിലേക്ക് ഇറങ്ങിത്തിരിക്കാനായിട്ട് വാനപ്രസ്ഥം ചെയ്യാൻ തുടങ്ങി. അങ്ങനെ കാട്ടിൽ പോയി ആശ്രമമൊക്കെ കെട്ടി അവിടെയൊക്കെ ജീവിക്കുകയായിരുന്നു, പൂജകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഒരു ദിവസം അവിടെ നദിക്കരയിൽ വെള്ളമെടുക്കാനായിട്ട് നദിക്കരയിൽ നിൽക്കുന്ന സമയത്ത് ഒരു ഗർഭിണിയായ മാനിനെ ഒരു സിംഹം ഓടിച്ചു കൊണ്ടുവരുന്നുണ്ടായിരുന്നു. ആ സിംഹത്തിനെ കണ്ടിട്ടുള്ള വെപ്രാളത്തിൽ ആ മാനെ നദിയിലേക്ക് എടുത്തു ചാടുകയും അവിടെ ഒരു കുഞ്ഞിന് ജന്മം നൽകി അവിടെ പ്രസവിക്കും. ആ ഭയത്താൽ അവിടെ പ്രസവിച്ചിട്ട് ആ തള്ളമാൻ ആ മാനെ ഒലിച്ചു പോവുകയുണ്ടായി. ആ കുട്ടിമാൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പോഴേ ആ ഭരത മഹാരാജാവ് ഓടിപ്പോയി അതിനെ എടുക്കുകയുണ്ടായി. അപ്പൊ അതിനെ സംരക്ഷിച്ചു. അത് നല്ലൊരു പ്രവൃത്തി തന്നെയല്ലേ, നമ്മൾ മറ്റുള്ള എല്ലാറ്റിനോടും ദയ കാണിക്കണം അല്ലെ. അപ്പൊ അമ്മ നഷ്ടപ്പെട്ട ആ മാൻകുട്ടിയെ സംരക്ഷിച്ചു. അത് തീർച്ചയായിട്ടും നല്ല പ്രവൃത്തി തന്നെയാണ് അല്ലെ. അപ്പൊ അങ്ങനെ അതിനെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. ദിവസവും അതിനെ എപ്പോഴും സംരക്ഷിക്കാൻ തുടങ്ങി. അപ്പൊ അദ്ദേഹം നിത്യവും പൂജകളൊക്കെ ചെയ്യുമ്പോൾ അവിടെ മാൻകുട്ടി വരും. അപ്പൊ അതിനെ താലോലിക്കും. അങ്ങനെ ക്രമേണ അദ്ദേഹത്തിന്റെ സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതെയായി. എപ്പോഴും അവബോധം എപ്പോഴും മാനിനെ കുറിച്ച് മാത്രമായി അല്ലെ. അപ്പൊ നമ്മുടെ അവബോധം എന്തിനെ കുറിച്ചായിരിക്കണം? കൃഷ്ണ അവബോധം അല്ലെ, കൃഷ്ണനെ കുറിച്ചായിരിക്കണം, ഭഗവാനെ കുറിച്ചായിരിക്കണം. മറിച്ച് ഇവിടെ എന്താ സംഭവിച്ചത്? ആ ഭരത മഹാരാജാവ് എപ്പോഴും ആ മാനിനെ കുറിച്ചുള്ള അവബോധമായി. മാനിന് ഭക്ഷണം കൊടുക്കണമല്ലോ, മാൻ എവിടെ പോയി, മാനിനെ ഒരു നിമിഷം കാണുന്നെങ്കിൽ അത് എവിടെയാ പോയോ, വന്യമൃഗങ്ങളാനും വന്നിട്ട് അതിനെ കടിച്ചു കൊണ്ടുപോയോ എന്നൊക്കെ എപ്പോഴും അതിനെ മാത്രം ശ്രദ്ധിച്ചു കൊണ്ടേയിരുന്നു. അപ്പോൾ അതിന്റെ ഫലമായിട്ട് അവസാന നിമിഷവും അദ്ദേഹത്തിന് ആ മാനിനെ ഓർമ്മ വരികയുണ്ടായി. എന്താണ് അവസാനമായപ്പോൾ അദ്ദേഹം ചിന്തിച്ചു, ഇനി ഞാൻ മരിച്ചുപോയി കഴിഞ്ഞാൽ ഈ മാനിനെ ആരാണ് സംരക്ഷിക്കുക? ഈ മാനിനെ വല്ല മൃഗങ്ങളും വന്നിട്ട് കടിച്ചു കൊണ്ടുപോകില്ലേ? എന്താണ് സംഭവിക്കുക എന്നൊക്കെ അതിന് മാനിനെ കുറിച്ച് ഓർത്തോർത്ത് അദ്ദേഹം ശരീരം ഉപേക്ഷിക്കുകയുണ്ടായി. അതിന്റെ ഫലമായിട്ട്
എന്താണ് ഈ ശ്ലോകത്തിൽ ആദ്യം എന്താണ് പറഞ്ഞത്? യം വാപിസ്മരൻ ഭാവം രജത്തന്റെ കളൈവരം തം തമേ വൈദികോന്തേയ സദാ തദ്ഭാവ ഭാവിത. എന്തിനെ കുറിച്ചാണ് മരണവേളയിൽ ഒരാൾ സ്മരിക്കുന്നത്? ഹേ കുന്തിപുത്ര, അയാൾ തീർച്ചയായും അതിനെ പ്രാപിക്കും. അപ്പോൾ അദ്ദേഹം അവസാന നിമിഷം മാനിനെ കുറിച്ച് ഓർത്തു. അതിന്റെ ഫലമായിട്ട് അദ്ദേഹത്തിന് അടുത്ത ജന്മം മാനിന്റെ ശരീരം ലഭിക്കുകയുണ്ടായി. എന്നാൽ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ആ മാനിന്റെ ശരീരത്തിലും അദ്ദേഹത്തിന് കഴിഞ്ഞ ജന്മത്തെക്കുറിച്ച് ഓർമ്മയുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ആ മാനിന്റെ ജന്മത്തിൽ അദ്ദേഹം തീരുമാനിച്ചു, ഞാൻ ഇനി കാട്ടിലൊന്നും അലഞ്ഞു നടന്ന് മറ്റു മാനുകളുടെ കൂടെ ഒന്നും പെട്ടിട്ട് എന്താണ് അപകടങ്ങളിലൊന്നും പെടില്ല. അതുകൊണ്ട് ആശ്രമ പരിസരത്ത് തന്നെ അങ്ങനെ ജീവിച്ചു. അവസാനം ആ മാനിന്റെ ജന്മം ഉപേക്ഷിച്ചപ്പോൾ പിന്നീട് ഒരു മനുഷ്യജന്മം ലഭിക്കുകയുണ്ടായി. അങ്ങനെ അതാണ് ജഡഭരതൻ എന്ന് പറയുന്നത്. ജഡഭരതൻ എന്ന പേരിൽ പിന്നീട് ഒരു ജന്മം ലഭിക്കുകയുണ്ടായി. ആ ജന്മത്തിലെ അദ്ദേഹം അതിലും പൂർവ്വജന്മത്തിന്റെ സ്മരണയുണ്ടായിരുന്നു ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട്. അതുകൊണ്ട് അദ്ദേഹം ഓർത്തു, ഞാൻ ഭരത മഹാരാജാവായിരുന്നു, പിന്നീട് എനിക്കൊരു മാനിന്റെ ജന്മമാണ് ലഭിച്ചത്. ഈ ജന്മം തീർച്ചയായിട്ടും ഞാൻ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാനായിട്ട് ഭഗവാനെ ഓർത്തിട്ടല്ലാതെ ഞാൻ ഭഗവാനെ മറന്ന് ജീവിക്കില്ല എന്നൊരു ഉറച്ച തീരുമാനമെടുക്കുകയുണ്ടായി. അദ്ദേഹം എല്ലാവരിൽ നിന്നും ഒറ്റപ്പെട്ട് കഴിയുകയുണ്ടായി. അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് തന്നെ സഹോദരങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ സ്വത്തൊക്കെ അടിച്ചെടുത്ത് എന്താണ് ഒരു അമ്മയുടെ അച്ഛന്റെ ഒക്കെ കുറെ മക്കൾ ഉണ്ടായി കഴിഞ്ഞാൽ അവർക്കൊക്കെ ഷെയർ കൊടുക്കും അല്ലെ എല്ലാവർക്കും. അപ്പൊ എന്താണ് ഇദ്ദേഹം അങ്ങനെ ഒന്നിലും താല്പര്യമില്ലാത്ത ആളായത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സഹോദരങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ സ്വത്തൊക്കെ അടിച്ചെടുത്തിട്ട് ഇദ്ദേഹത്തെ വീട്ടിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ടായി. പിന്നീട് ഇദ്ദേഹം ഭഗവാന്റെ നാമം ജപിച്ച് ഭഗവാനെ ഓർത്തുകൊണ്ട് അങ്ങനെ കാട്ടിലൊക്കെ സഞ്ചരിക്കുകയുണ്ടായി. ഒരിക്കല് അവിടെയുള്ള രഘുഗുണ രാജാവ് എന്ന രാജാവ് അതുവഴി വരുന്നുണ്ടായിരുന്നു. അപ്പൊ പല്ലക്കിലായിരുന്നു വരുന്നുണ്ടായിരുന്ന. പല്ലക്ക് ചുമക്കാനായിട്ട് 4 പേര് ഉണ്ടായിരുന്നു. ഇപ്പൊ 3 പേരെ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ രാജഭടന്മാർ അന്വേഷിച്ച് നടന്നപ്പോൾ നല്ല ആരോഗ്യമുള്ള ഒരു വ്യക്തിയെ കണ്ടെത്തുകയുണ്ടായി. അദ്ദേഹം ജഡഭരതനായിരുന്നു. അങ്ങനെ ആ ജഡഭരതനെ പിടിച്ചുകൊണ്ടുപോയി പല്ലക്ക് ചുമക്കാൻ പറയുകയുണ്ടായി. എന്നാല് ആ 4 പേരും അങ്ങനെ പല്ലക്ക് ചുമക്കാനും തുടങ്ങി. എന്നാൽ ജഡഭരതൻ ഓരോ അടി വെക്കുമ്പോഴും വളരെ ശ്രദ്ധയോടു കൂടിയാണ് നടന്നിരുന്നത്. എന്താണ് അവിടെ ധാരാളം ഉറുമ്പുകളും മറ്റുള്ള എന്താണ് ധാരാളം ഉറുമ്പുകളും മറ്റുള്ള ചെറിയ ജീവികളൊക്കെ ഉണ്ടാവും അല്ലെ. അപ്പൊ അതിനെയൊക്കെ ചവിട്ടി പോകുന്നത് കൊണ്ട് എന്താണ് അത്രയും ശ്രദ്ധിച്ച് നടക്കുകയുണ്ടായി. ചിലപ്പോഴൊക്കെ തുള്ളിയിട്ടൊക്കെ നടക്കാൻ തുടങ്ങി. അപ്പോഴേ ആ രാജാവ് രഘുഗുണ മഹാരാജാവ് ദേഷ്യം പിടിച്ചു. എന്താണ് രാജാവ് പല്ലക്കിൽ നല്ലോണം വിശ്രമിക്കുന്നത് അല്ലെ. അപ്പൊ 4 ആള് പിടിച്ചതിൽ ഒരാള് അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിക്കുകയൊക്കെ ചെയ്താൽ എന്താണ് അതിന്റെ ബാലൻസ് തെറ്റും അല്ലെ. രാജാവിന് ദേഷ്യം വന്നു. രാജാവ് ആരാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് അവിടെ പല്ലക്ക് അവിടെ നിർത്താൻ പറഞ്ഞു. അങ്ങനെ ഇറങ്ങിയിട്ട് ആ ജഡഭരതനെ ശാസിക്കാൻ തുടങ്ങി. എന്താണ് നീ എന്താണ് വിചാരിച്ചിട്ടുള്ളത്? ഞാൻ രാജാവാണ്, ഞാൻ നിന്നെ വധിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കാര്യങ്ങൾ പറയുകയുണ്ടായി. അപ്പോൾ ആ ജഡഭരതൻ അതൊക്കെ ചിരിച്ചുകൊണ്ട് കേട്ട് ആ രഘുഗുണ മഹാരാജാവിന് കുറെ ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. അങ്ങ് ഏത് രാജ്യത്തിന്റെ രാജാവെന്ന് പറഞ്ഞു, എവിടുത്തെ രാജാവ്, എന്തിന്റെ നിയന്താവാണെന്ന് പറയുന്നത്, അങ്ങ് ആരാണ് എന്നൊക്കെ ചോദിക്കാൻ തുടങ്ങി. കുറെ കാര്യങ്ങൾ, സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ കുറെ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തു. അപ്പോൾ അദ്ദേഹത്തിന് തോന്നി ഇദ്ദേഹം വെറും ഒരു അലഞ്ഞു നടക്കുന്ന ഒരു വ്യക്തിയല്ല, മഹാത്മാവാണ്. അങ്ങനെ ആ ജഡഭരതനെ ശരണം പ്രാപിച്ചിട്ട് അദ്ദേഹത്തിൽ നിന്നും കുറെ കാര്യങ്ങൾ അറിയണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ജഡഭരതൻ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. പിന്നീട് ആ രഘുഗുണ മഹാരാജാവ് ഭഗവാന്റെ ഭക്തനായിട്ട് മാറുകയുണ്ടായി. അങ്ങനെ ആ ജന്മത്തിലെ ജഡഭരതൻ ഭഗവാനെ ഓർത്തുകൊണ്ട് ശരീരം ഉപേക്ഷിക്കുകയും തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരുകയും ചെയ്യുകയുണ്ടായി. അപ്പൊ എന്താണ് ഇവിടെ സംഭവിച്ചത്? ഒരു എല്ലാം ഉപേക്ഷിച്ച് എത്രയോ വലിയ രാജ്യം അല്ലെ, അതിനോടൊന്നും അറ്റാച്ച്മെന്റ് ഇല്ലാണ്ട് അതൊക്കെ വിട്ടുപോയി. നമുക്കറിയാം പണ്ടത്തെ ഭാരതം എന്ന് പറഞ്ഞാൽ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും നേപ്പാളും ഇതൊക്കെ ഉൾപ്പെടുന്ന വലിയൊരു രാജ്യമാണ് ഭാരതം എന്ന് പറയുന്നത്. ആ ഭാരതം ഭരിച്ചിരുന്നതാണ് ഈ രാജാവ്. അദ്ദേഹം എന്നിട്ട് ഇതൊക്കെ യാതൊരു അറ്റാച്ച്മെന്റും ഇല്ലാതെ അതൊക്കെ ഉപേക്ഷിച്ചിട്ട് പോയി കാട്ടിലേക്ക്. എന്നാൽ പിന്നീട് എന്താ സംഭവിച്ചത്? ആ ഒരു മാൻകുട്ടിയിൽ അറ്റാച്ച്മെന്റ് ആയി അല്ലെ. ആ മാൻകുട്ടിയെ എപ്പോഴും ഓർത്ത് ആ അവബോധം മുഴുവനായിട്ടും ഭഗവാനെ ഓർക്കാനായിട്ടാണ് കാട്ടിലേക്ക് പോയിട്ടുള്ളത് അല്ലെ.
ആ ഭഗവാനെ മറന്നുപോയി തന്റെ അവബോധത്തിൽ മുഴുവനായിട്ടും ആ മാൻകുട്ടിയായി മാറുകയുണ്ടായി. അതിന്റെ ഫലമായിട്ട് മാനായിട്ട് പിന്നീട് ജനിക്കേണ്ടതായിട്ട് വന്നു അല്ലെ. അപ്പൊ അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എപ്പോഴും ഭഗവാനെ ഓർത്ത് ജീവിക്കണം. നമ്മൾ മറ്റുള്ള പലതും ഓർത്ത് ജീവിക്കുകയാണെങ്കിൽ എന്താ സംഭവിക്കുക? നമ്മൾ എന്താണ് എപ്പോഴും നമ്മുടെ പൈസ ബാങ്ക് ബാലൻസ് ഒക്കെ ഓർത്ത് നമ്മൾ എപ്പോഴും എന്റെ പൈസയൊക്കെ ഞാൻ മരിച്ചു പോയി കഴിഞ്ഞാൽ എന്റെ പൈസയൊക്കെ എന്താവും ഓർത്തിട്ട് മരിച്ചു കഴിഞ്ഞാല് നമ്മൾ ആ പൈസ അടുത്ത ജന്മം നമുക്ക് ആ പൈസയുള്ള സ്ഥലത്ത് ഒരു കൂറിയോ പാറ്റയോ ഒക്കെ ആയിട്ട് അവിടെ ഉണ്ടാവും. നമുക്ക് മനുഷ്യന്റെ ജന്മം കിട്ടാനുള്ള യോഗ്യത ഇല്ലെങ്കിൽ നമുക്ക് ആ പൈസ അവിടെ ഉണ്ടാവും. അതിനെക്കുറിച്ചൊക്കെ നമ്മുടെ ശ്രീമദ് ഭഗവത്ഗീതയുടെ മഹാത്മ്യത്തിൽ പറയുന്നു. ഒരു പിശുക്കനായിട്ടുള്ള ഒരു വ്യക്തി കുറെ ധനം സമ്പാദിച്ചു. അങ്ങനെ അദ്ദേഹം മക്കൾക്കും ഭാര്യയ്ക്കും ഒന്നും കൊടുക്കാതെ അത് സമ്പാദിച്ച് വെച്ച് അദ്ദേഹം അവസാനം അതൊരു മണ്ണിന്റെ അടിയിൽ കുഴിച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം മരിച്ചു. അദ്ദേഹം മരിക്കുന്ന സമയത്ത് ആ പണത്തിനെ കുറിച്ച് തന്നെ ഓർത്തോർത്തു. പിന്നീട് അദ്ദേഹം ആ പണക്കാരെ സംരക്ഷിക്കുന്ന ഓർത്തിട്ടാണ് മരിച്ചത്. പിന്നെ അടുത്ത ജന്മം അദ്ദേഹത്തിന് ഒരു വിഷപ്പാമ്പിന്റെ ജന്മം ലഭിക്കുകയുണ്ടായി. അങ്ങനെ ആ പണം കുഴിച്ചിട്ട് അവിടെ ഒരു മാളമുണ്ടാക്കിയിട്ട് അവിടെ അദ്ദേഹം വസിക്കുകയുണ്ടായി. ആ ധനത്തിന് സംരക്ഷിക്കാൻ, സ്വർണ്ണവും ധനവും ഒക്കെ സംരക്ഷിക്കാനായിട്ട്. അപ്പൊ അതുപോലെ നമ്മൾ എന്തിനെ കുറിച്ചാണ് അവസാന നിമിഷം ഓർക്കുന്നത് അതായിത്തീരും. നമുക്ക് മനുഷ്യന്റെ ജന്മം കിട്ടാനുള്ള യോഗ്യത ഇല്ലെങ്കിൽ നമുക്ക് വേറെന്തെങ്കിലും തരത്തിലുള്ള ജന്മമായിരിക്കും, എന്നാൽ നമ്മുടെ ആഗ്രഹം സാധിച്ചു കിട്ടും. അതുകൊണ്ട് നമ്മൾ അവസാന നിമിഷവും ഭഗവാനെ കുറിച്ച് ഓർക്കുന്നതായിരിക്കണം. നമുക്ക് പലരും മക്കളെയൊക്കെ ഓർത്തിട്ടൊക്കെ ശരീരം ഉപേക്ഷിക്കല്ലേ. അതിന്റെ ഫലമായിട്ട് അവർക്ക് വീണ്ടും ഇവിടെ പുനർജനിക്കേണ്ടി വരും. നമ്മൾ നല്ല സാത്വികമായിട്ട് രീതിയിൽ ജീവിച്ച് ഭക്തിയുടെ സേവനങ്ങളും ഭഗവാന്റെ തിരുനാമം ജപിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് മോശപ്പെട്ട ജീവിതമൊക്കെ നയിച്ചിട്ടുള്ള ആളാണെങ്കിൽ നമുക്ക് അടുത്ത ജന്മം ആ വീട്ടിൽ തന്നെ ജന്മം ലഭിക്കും. എന്നാൽ അവിടെ എന്തെങ്കിലും പട്ടിയോ പൂച്ചയോ പല്ലിയോ പാറ്റയോ എന്തെങ്കിലും ആയിട്ടായിരിക്കും ജന്മം ലഭിക്കുക. നമ്മുടെ ആഗ്രഹം സാധിക്കും. അല്ലെങ്കിൽ നമ്മുടെ ശരീരം മനുഷ്യന്റെ ജന്മം കിട്ടാൻ യോഗ്യത ആയതല്ലെങ്കിൽ അതിനെ അനുസരിച്ചുള്ള ശരീരമായിരിക്കും ലഭിക്കുക. അപ്പൊ നമ്മൾ അങ്ങനെയുള്ള ആഗ്രഹങ്ങൾ വെക്കാതിരിക്കുക. നമ്മൾ ഒക്കെ അപ്പൊ നമ്മളെ ഓർക്കണ്ടെന്നല്ല, നമ്മളെ കൊച്ചുമക്കളെയും ഒക്കെ ഓർക്കണം അല്ലെ. അതൊക്കെ അവരൊക്കെ ഭഗവാന് വിട്ടുകൊടുക്കുക. എല്ലാവരെയും സംരക്ഷിക്കുന്നത് ഭഗവാനാണ്. നമ്മൾ വിചാരിക്കുന്നത് നമ്മളൊക്കെയാണ് സംരക്ഷിക്കുന്നത്. നമ്മളാണെങ്കിൽ നമ്മൾ ആ മരണത്തിൽ നിന്നും അവരെ സംരക്ഷിക്കാൻ കഴിയണം അല്ലെ. അങ്ങനെയാണെങ്കിൽ നമ്മളാണ് സംരക്ഷകൻ. അപ്പോൾ എല്ലാവരുടെയും സംരക്ഷകൻ ഒക്കെ ഭഗവാനാണ് അല്ലെ. അപ്പോ എല്ലാവരും ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, അഹം ബീജപ്രതാപിത, എല്ലാവരുടെയും ബീജദാതാവിനാണ്. അതുപോലെ തന്നെ എല്ലാവരുടെയും സംരക്ഷകനും ഭഗവാനാണ്. അപ്പൊ നമ്മളുടെ ചിന്ത അങ്ങനെ ആയിരിക്കണം. അല്ല നമ്മൾ മറ്റുള്ള പലതും ഓർത്തോർത്ത് ജീവിച്ച് അങ്ങനെ മരിച്ചു പോവുകയാണെങ്കിൽ അത് ആ രൂപത്തിലായിരിക്കും പിന്നീട് നമുക്ക് ജന്മം ലഭിക്കും. അതുകൊണ്ട് എല്ലാവരും ഭഗവാനെ കുറിച്ച് ഓർക്കുക, ഭഗവാന്റെ തിരുനാമം ജപിക്കുക. അങ്ങനെയാണെങ്കിൽ തീർച്ചയായും നമുക്ക് ഭഗവാന്റെ അടുത്ത് പോകാൻ സാധിക്കും. അതല്ല, ജീവിതകാലം മുഴുവൻ കൃഷ്ണാബോധത്തോടെ ജീവിച്ച് ഭഗവാനെ ഓർത്തുകൊണ്ട് ജീവിച്ച് ആ അവസാന നിമിഷം നമുക്ക് ഭഗവാനെ ഓർക്കാൻ സാധിച്ചില്ലെങ്കിലും തീർച്ചയായിട്ടും ഭഗവാൻ ഓർക്കും. ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ നമുക്കറിയാം. ഗുരുവായൂരപ്പന്റെ പ്രിയ ഭക്തനായിട്ടുള്ള പൂന്താനത്തെ കുറിച്ചൊക്കെ അല്ലെ. പൂന്താനം, കുറൂരമ്മ, വില്ലുമംഗല സ്വാമി, അവരൊക്കെ ഭഗവാന്റെ പ്രിയ ഭക്തരായിരുന്നു അല്ലെ. അവരൊക്കെ ഭഗവാൻ തന്നെ തിരിച്ചുകൊണ്ട് പൂന്താനത്തിന് കുട്ടി ഉണ്ടായിട്ട് പിന്നീട് ആ കുട്ടി മരണപ്പെടുകയുണ്ടായി ചെറിയ പ്രായത്തിൽ അല്ലെ. പിന്നീട് ആരും ഉണ്ടായിരുന്നില്ല പൂന്താനത്തിന്, അന്ത്യക്രിയകൾ ചെയ്യാൻ വരെ ആരുമില്ല. അപ്പൊ ഭഗവാൻ തന്നെ തിരിച്ച് ആ പൂന്താനത്തെ ശരീരത്തോട് തന്നെ ഭഗവാന്റെ ലോകത്തേക്ക് കൊണ്ടുപോയി. അപ്പൊ അങ്ങനെ ഭഗവാനെ ഓർത്ത് ജീവിക്കുന്നവരെ തീർച്ചയായിട്ടും ഭഗവാൻ തന്നെ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകും. അപ്പൊ നമ്മൾ അതിനു വേണ്ടിയിട്ടാണ് എപ്പോഴും ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നത് അല്ലെ. പ്രഭുപാദർ പറയുന്ന കാര്യം ഒന്നും കൂടി ഓർക്കുന്നത്. പ്രഭുപാദർ പറയുന്ന അവസാനം ഉള്ള നമ്മുടെ പരീക്ഷ അല്ലെ, അതാണ് ഫൈനൽ എക്സാം, അതാണ് മരണം എന്ന് പറയുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള പരിശീലനമാണ് നമ്മൾ നിരന്തരം ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഭഗവാനെ കുറിച്ച് ഓർക്കാൻ സാധിക്കും അല്ലെ. നമ്മുടെ ജീവിതത്തിലുടനീളം എന്താണ് ചെയ്തിട്ടുള്ളത് അതാണ് നമ്മുടെ ഓർമ്മയിൽ എപ്പോഴും ഉണ്ടാവുക അല്ലെ. അപ്പൊ നമ്മൾ എപ്പോഴും ഭഗവാന്റെ തിരുനാമം ജപിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ മനസ്സിലും ചിന്തയിലും ഒക്കെ ഭഗവാനെ കുറിച്ചായിരിക്കും. തസ്മാത് സർവേഷു കാലേഷു മാമനുസ്മരയുക്ത മയ്യർപ്പിത മനോബുദ്ധിർ മാമേ വൈശ്യസ്യ സംശയ. അപ്പൊ ഇതൊക്കെ പറഞ്ഞാൽ അർജുനന് ചിലപ്പോ തോന്നും, ഇനി യുദ്ധമൊന്നും ചെയ്യണ്ട, എപ്പോഴും ഭഗവാനെ ഓർത്താ മതിയില്ലേ എന്ന് അല്ലെ. അതിനായിട്ടുള്ള ഭഗവാനെ മറുപടി കൊടുക്കുന്നു. ഭഗവാൻ പറയുന്നു അതിനാൽ അർജുന, ശ്രീകൃഷ്ണ രൂപത്തിൽ എന്നെ നീ എപ്പോഴും ഓർമ്മിക്കുക, അതോടൊപ്പം തന്റെ നിയതകർമ്മമായ യുദ്ധം നിർവഹിക്കുകയും ചെയ്യുക. അപ്പൊ ഭഗവാനെ ഓർത്തുകൊണ്ട് വെറുതെ ഇരിക്കാനല്ല അർജുനനോട് പറയുന്നത്.
നീ ശ്രീകൃഷ്ണ രൂപത്തിൽ തന്നെ അല്ലെ, മായാവാദികളെ പോലെ രൂപമില്ലാത്തതല്ല. ഭഗവാൻ തന്നെ ഇവിടെ പറയുന്നു, ശ്രീകൃഷ്ണ രൂപത്തിൽ എന്നെ നീ എപ്പോഴും ഓർമ്മിക്കുക, അതോടൊപ്പം തന്റെ നിയതകർമ്മമായ യുദ്ധം നിർവഹിക്കുകയും ചെയ്യുക. സ്വകർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചു മനോബുദ്ധികളെ എന്നിൽ ഉറപ്പിച്ചു വരുന്നാൽ നീ എന്നെ പ്രാപിക്കും, സംശയമില്ല. അപ്പൊ ഭഗവാൻ ഇവിടെ പറയുന്നു, ഭഗവാനെ ഓർക്കാൻ വേണ്ടിയിട്ട് അതിന്റെ ഒപ്പം തന്നെ തന്റെ ഡ്യൂട്ടി ചെയ്യാനും അല്ലെ, അർജുനന്റെ ഡ്യൂട്ടി, ക്ഷത്രിയന്റെ ഡ്യൂട്ടിയാണ് യുദ്ധം ചെയ്യുക എന്നുള്ളത്, അത് ചെയ്യാൻ ഭഗവാനെ ഓർത്തുകൊണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞല്ലേ. അതുപോലെ തന്നെ നമ്മളും അതുപോലെ തന്നെയാണ്, നമ്മളും നമ്മുടെ ഡ്യൂട്ടിയൊക്കെ ചെയ്യാതിരിക്കുകയല്ല വേണ്ടേ. അർജുനനോടുള്ള ഈ ഉപദേശം ഭൗതിക കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവരും സംബന്ധിച്ചും പ്രസക്തമാണ്. തങ്ങളുടെ നിർദ്ദിഷ്ട കർമ്മം നിറവേറ്റിൽ നിന്നും പിന്തിരിയാൻ ആരെയും ഭഗവാൻ പ്രേരിപ്പിക്കുന്നില്ല. അപ്പൊ ആരൊക്കെ ചോദിക്കുന്നുണ്ടായി ദീക്ഷ എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാം ഉപേക്ഷിക്കണ്ടേ, കഷായ വസ്ത്രം ധരിക്കണ്ടേ എന്നൊക്കെ അല്ലെ. അതൊന്നും വേണ്ട. ഭഗവാൻ ഇവിടെ പറയുന്നു ഒക്കെ എന്നെ ഓർത്തുകൊണ്ട് എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറയുന്നത് അല്ലെ. തങ്ങളുടെ നിർദ്ദിഷ്ട കർമ്മം നിറവേറ്റുന്നതെന്ന് പിന്തിരിയാൻ ആരെയും ഭഗവാൻ പ്രേരിപ്പിക്കുന്നില്ല. ഒരാൾ ഈ പ്രവൃത്തികൾ തുടരുന്നതോടൊപ്പം ഹരേ കൃഷ്ണ മന്ത്രം ഉച്ചരിച്ചുകൊണ്ട് ഭഗവത് സ്മരണ പുലർത്തുകയുമാവാം. നമ്മൾ ആ വെറും കർമ്മത്തിൽ മാത്രമായി പോരും, ഡ്യൂട്ടിയിൽ മാത്രമായി പോരും. നമ്മൾ അത് ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ ഭഗവാനെ ഓർക്കണം, ഭഗവാന്റെ തിരുനാമവും ജപിക്കണം. ഇത് ജീവനെ ഭൗതിക കൽമഷങ്ങൾ ബാധിക്കാതിരിക്കാനും മനോബുദ്ധികളെ ഭഗവാനിൽ ഏകാഗ്രീകരിക്കാനും ഉതകും. കൃഷ്ണനാമോച്ചാരണം ഭക്തനെ പരമോത്കൃഷ്ടമായ കൃഷ്ണലോകത്തിലെത്തിക്കുന്നു എന്നതിന് സംശയമില്ല. അപ്പോ ഇവിടെ ഭഗവാൻ പറയുന്നു അർജുനനോട് യുദ്ധം ചെയ്യാൻ അല്ലെ, ഭഗവാനെ ഓർത്തുകൊണ്ട് യുദ്ധം ചെയ്യാൻ, ഡ്യൂട്ടി ചെയ്യുകയും ചെയ്യാം, ഭഗവാനെ ഓർക്കുകയും ചെയ്യാം. അല്ലാതെ ഭഗവാനെ ഓർത്തുകൊണ്ട് കർത്തവ്യങ്ങളൊന്നും ചെയ്യാതിരിക്കുകയല്ല അല്ലെ. അപ്പൊ അത് ഭഗവാൻ അർജുനനോട് ഉറപ്പിച്ചു കൊടുക്കുന്നു. ഇതൊക്കെ പറഞ്ഞിട്ട് അർജുനൻ ഇനി യുദ്ധം ചെയ്യണ്ടല്ലോ, ഇനി ഭഗവാനെ ഓർത്താ പോയ എപ്പോഴും നിന്ന് ഒരു സംശയം ഉണ്ടാവും അല്ലെ. അതിന് ഭഗവാൻ മറുപടി പറഞ്ഞു കൊടുക്കുന്നു, അങ്ങനെയല്ല, തന്റെ ഡ്യൂട്ടി ചെയ്യുക, അതിന്റെ കൂടെ തന്നെ ഭഗവാന് ഓർത്തുകൊണ്ട് യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞു. ഇവിടെ ഭക്തപ്രഹ്ലാദന്റെ പിക്ചറിലെ ഭക്തപ്രഹ്ലാദനെ എല്ലാ അസുരന്മാരുടെ മക്കളായിട്ടുള്ള അവർക്കൊക്കെയാണ് ഈ കൃഷ്ണാബോധം ഉപദേശിച്ചു കൊടുത്തത് അല്ലെ. അവരെ കൊണ്ടൊക്കെ ഭഗവാന്റെ തിരുനാമം ജപിപ്പിച്ചു, അവരെ കൊണ്ടൊക്കെ നൃത്തം ചെയ്യിക്കുകയുണ്ടായി. അഭ്യാസ യോഗയുക്തേന ചേതസാനാന്യഗാമിന പരമം പുരുഷം ദിവ്യം യാതി പാർത്ഥാന് ചിന്തയിൽ. എന്നെ പരമദിവ്യോത്തമ പുരുഷനായി ആരാണോ ധ്യാനിക്കുന്നത്, ആരാണോ മാർഗത്തിൽ നിന്നും വ്യതിചലിക്കാത്ത തുടർച്ചയായി എന്നെ മനസ്സിൽ സ്മരിക്കുന്നത്, അല്ലയോ പാർത്ത, അയാൾ നിശ്ചയമായും എന്നെ പ്രാപിക്കും. അപ്പൊ നമ്മള് ഭഗവാനെ കുറിച്ച് എപ്പോഴും ഓർത്ത് ഭഗവാന്റെ ഭക്തിയുടെ സേവനങ്ങളൊക്കെ ചെയ്ത് ജീവിക്കുന്ന അവരെ തീർച്ചയായിട്ടും ഭഗവത് ധാമത്തിൽ എത്തിച്ചേരുമെന്ന് ഭഗവാനോട് പറയുന്നു. ഇനി ഭഗവാനെ കുറിച്ച് വർണ്ണിക്കുന്നു, ഭഗവാനെ ഏത് രീതിയിലാണ് നമ്മൾ ഓർക്കേണ്ടത് എന്നതിനെ കുറിച്ചിട്ട്. കവീം പുരാണ മനുശാസിതാര മനോരണീയാം സമനുസ്മരേത്യ സർവസ്യ ദാതാരമചിന്യ രൂപമാദിത്യവർണം തമസസ്പരസ്താത്. സർവജ്ഞനും ആദിപുരുഷനും സർവനിയന്താവും അണുവിനേക്കാൾ ചെറുതും സകലത്തിന്റെയും പരിപാലകനും ഭൗതിക അനുമാനങ്ങൾക്ക് അതീതനും അചിന്യരൂപനും ഭൗതിക പ്രകൃതിക്ക് അതീതനും ആദിത്യ തേജസ്വിയുമായ വ്യക്തി എന്ന നിലയിലാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്. ദിവ്യനും ഭൗതിക പ്രകൃതിക്ക് അതീതനുമാണ് അവിടുന്ന്. ഭഗവാനെ ഏതൊക്കെ രീതിയിലാണ് നമ്മൾ ഓർക്കേണ്ടത് എന്ന് പറയുന്നു. ഭഗവാന്റെ ആ വിശേഷണങ്ങൾ പറയുന്നല്ലേ. ഭഗവാനെ ആദിപുരുഷനാണ് അല്ലെ. ആ ബ്രഹ്മസംഹിതയിൽ പറയുന്നു, അദ്വൈതം അച്യുതം അനാദിം അനന്തരൂപം ആദ്യം പുരാണ പുരുഷൻ നവയൗവനം. ഭഗവാൻ ആദിപുരുഷനാണ്, ഇപ്പോഴും നവയൗവനം തന്നെയാണ് അല്ലെ. ഭഗവാൻ എവിടെയെങ്കിലും പ്രായമായിട്ട് താടിയും മുടിയൊക്കെ നരച്ചിട്ട് കവിളൊക്കെ ഒട്ടിയിട്ടുള്ള പിക്ചർ നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടോ? ഇല്ല അല്ലെ. ഭഗവാൻ ആ സച്ചിദാനന്ദമയനാണ്. ഭഗവാന്റെ ശരീരവും ആത്മാവും ഒക്കെ സച്ചിദാനന്ദമയമാണ്. നമ്മളെപ്പോലെ പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചതല്ല അല്ലെ. അപ്പൊ അത് തന്നെ നമ്മൾ നോക്കിയാൽ മതി. ഈ കലിയുഗത്തിൽ ദൈവമാണ് എന്ന് പറഞ്ഞിട്ട് നടക്കുന്ന കുറെ ആൾക്കാരുണ്ട് അല്ലെ. അവരങ്ങനെയാണെങ്കിൽ ഇതുപോലെ ആയിരിക്കണം, ഭഗവാനെ പോലെ നവയൗവനമായിരിക്കണം. അവരെ ഇതൊന്നും ബാധിക്കരുത്. ഭഗവാൻ ഇതൊന്നും ബാധിക്കില്ല. പ്രായം, ജന്മ മൃത്യു ജരാവ്യാധി, ഇതൊന്നും ഭഗവാനെ ബാധിക്കില്ല. അപ്പൊ അങ്ങനെ ദൈവമാണെന്ന് ഇന്നത്തെ കാലത്ത് പറഞ്ഞ് നടക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് പ്രായമാകാതെ ഇരിക്കണം. ഭഗവാൻ അങ്ങനെയാണ്, ഭഗവാൻ ഒരിക്കലും പ്രായമാകുന്നില്ല. ഇന്ന് കുറെ ആൾക്കാരെ കാണാം, ഞാനാ ദൈവം ഞാനാ ദൈവം എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ. അവർക്ക് ഈ ജരാവര ജന്മ മൃത്യു ജരാവ്യാധി ഇതൊക്കെ സംഭവിക്കും അല്ലെ. അവർക്കൊക്കെ നരക്കും രോഗങ്ങൾ വരും, ഇതൊക്കെ ചെയ്യും. ഭഗവാനാണെങ്കിൽ അങ്ങനെയൊന്നും സംഭവിക്കില്ല. അപ്പൊ ഭഗവാൻ ഏറ്റവും ചെറുതുമാവാനും സാധിക്കും, ഏറ്റവും വലുതുമാവാനും സാധിക്കും അല്ലെ. നമ്മൾ ആ വാമനമൂർത്തിയുടെ അവതാരത്തിൽ തന്നെ നമുക്കറിയാം, ഏറ്റവും ചെറിയ ഒരു ബ്രാഹ്മണ ബാലനായിട്ട്
വരികയുണ്ടായി അല്ലെ. പിന്നീട് ബലി മഹാരാജാവിൽ നിന്നും ആ രാജ്യമൊക്കെ തിരിച്ചെടുക്കുന്ന അവസരത്തിൽ വലിയ രൂപമുണ്ടായി അല്ലെ. ആ വാമനദേവിന്റെ പെരുവിരലിന്റെ നഖം കൊണ്ടിട്ട്, കാലിന്റെ പെരുവിരലിന്റെ നഖം കൊണ്ടിട്ട് ആ ബ്രഹ്മലോകത്തിന്റെ ആ തോടുപോലും പൊട്ടിപ്പോയി എന്ന് പറയുന്നു. അപ്പൊ അത്രയും വലുതാകാനും ഭഗവാന് സാധിക്കും അല്ലെ. ഏറ്റവും ചെറുതാവാനും ചെറുതിലും ചെറുതാവാനും സാധിക്കും. ഒരു ചുണ്ടൻ വിരലിന്റെ അത്ര വലുപ്പത്തിൽ എന്താണ് ആയിട്ട് ഉത്തരയുടെ ഗർഭത്തിൽ പോയിട്ട് ആ ബ്രഹ്മാസ്ത്രത്തിൽ നിന്നും അശ്വത്ഥാമാവിന്റെ അസ്ത്രത്തിൽ നിന്നും പരീക്ഷിത്ത് മഹാരാജാവിനെ സംരക്ഷിക്കുകയുണ്ടായി ഭഗവാൻ. അപ്പൊ ആ ഭഗവാനെ ആ പരീക്ഷിത്ത് മഹാരാജാവ് ഉത്തരയുടെ ഗർഭത്തിൽ വെച്ച് കണ്ടു. അതാണ് പിന്നീട് എപ്പോഴും ആരെ കാണുമ്പോഴും അത് ആ ഭഗവാനല്ലേ എന്ന് ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ട്, അതാണ് പരീക്ഷിത്ത് എന്ന പേര് തന്നെ വന്നത്. എപ്പോഴും ഓരോരാളെ ഇങ്ങനെ പരീക്ഷിച്ചു അവരാണോ എന്ന് ഭഗവാനെ കുറിച്ച്. അപ്പോൾ ഭഗവാൻ ഏറ്റവും വലുതാവാനും പറ്റും, ഏറ്റവും ചെറുതാവാനും പറ്റും അല്ലെ. ഭഗവാന്റെ അതീന്ദ്രിയമായിട്ടുള്ള ശരീരമാണ്, നമുക്ക് ചിന്തിക്കാൻ സാധിക്കാത്ത, നമ്മുടെ ഈ ഭൗതികമായിട്ടുള്ള ജ്ഞാനം വെച്ചിട്ടൊന്നും ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കില്ല അല്ലെ. ഭൗതിക പ്രകൃതിക്ക് അതീതനാണ്, ആദിത്യ തേജസ്വിയുമായിട്ടുള്ള വ്യക്തിയാണ്. അങ്ങനെയുള്ള രൂപത്തിലാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടതെന്ന് പറഞ്ഞു. എല്ലാവരുടെയും പരിപാലകൻ അല്ലെ. മാതൃഹി ദേവാന എന്ന് പറയുന്ന ദേവന്മാരുടെ ഒക്കെ നേതാവ് ഭഗവാനാണ്. ഇവിടെ ഭഗവാനെ ആരാധിക്കുന്നവരെ കുറിച്ച് പറയുന്നു. ബ്രഹ്മാവ്, 4 തലയുള്ള ബ്രഹ്മാവ് ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അതേപോലത്തെ പഞ്ചമുഖനായിട്ടുള്ള ശിവൻ ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് ജപിക്കുന്നു. ഇതാണ് സംഘർഷണ ഭഗവാന്റെ തന്നെ വിസ്തരണമായിട്ടുള്ള ആ സംഘർഷണ ഭഗവാന്റെ വിസ്തരണം. ബലരാമന്റെ വിസ്തരണമാണ് സംഘർഷണ. ആ സംഘർഷണയാണ് ശിവൻ ധ്യാനിക്കുന്നത്. അപ്പൊ അങ്ങനെ എല്ലാവരും ദേവന്മാരൊക്കെ ഭഗവാന്റെ നാമം ജപിക്കുന്നു, ഭഗവാനെ സ്മരിക്കുന്നു. 10ാമത്തെ ശ്ലോകം. പ്രായേണ കാലേ മനസാചലേന ഭക്ത്യാ യുക്തോ യോഗബലേന ചൈവ ഭ്രുവോർമധ്യേ പ്രാണമാവേശ സമ്യക് സദം പരം പുരുഷം മുപൈതി ദിവ്യം. മരണസമയത്ത് യോഗനിഷ്ഠ പൂണ്ട് സ്ഥിരമനസ്കനായി പരിപൂർണ ഭക്തിയോടെ ഭ്രൂമധ്യത്തിൽ പ്രാണവായുവിനെ ഉറപ്പിച്ചുകൊണ്ട് ഭഗവത് സ്മരണ ചെയ്യുന്നവൻ തീർച്ചയായും പരമപുരുഷനെ പ്രാപിക്കും. ആ യോഗികളെ കുറിച്ച് പറയുന്നവരെ എന്താണ്, ആ ഭഗവാനെ തന്നെ എപ്പോഴും ധ്യാനിച്ചുകൊണ്ട് അവർക്കൊക്കെ എന്താണ് ആ ആത്മാവിനെ ഓരോ സ്ഥലത്തൂടെ വിടാനുള്ള കഴിവൊക്കെ ഉണ്ട് അല്ലെ. അപ്പൊ അവരൊക്കെ മൂർധാവിലൂടെയൊക്കെ ആ ആത്മാവിനെ എന്താണ് ഇവിടെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് മൂർധാവിലൂടെയൊക്കെ ആ ആത്മാവ് ശരീരം വിട്ടുപോകും. അപ്പൊ അങ്ങനെയുള്ള യോഗികളൊക്കെ അങ്ങനെയൊക്കെ ചെയ്യല്ലേ. ഭക്തനെ ഇതൊന്നും ബാധിക്കുന്ന കാര്യമില്ല. അതാണ് ഓരോരാൾക്കാർ മരിച്ചു കഴിഞ്ഞാൽ ഏതിലൂടെയാണോ രക്തം എവിടെയാണോ പറ്റി പിടിച്ചിട്ടുള്ളത്, എവിടെയാണോ ആ രക്തത്തിന്റെ പാട് കാണുന്നത്, അതിലൂടെ ആത്മാവ് പോയി എന്ന് പറയും. നവദ്വാരങ്ങൾ നമുക്ക് 9 എന്താണ്, കണ്ണ്, മൂക്ക്, ചെവി, നാക്ക്, ത്വക്ക്, നാക്ക്, പിന്നെ എന്താണ് കണ്ണ്, മൂക്ക്, ചെവി, വായ, പിന്നെ എന്താണ് ആ ഭൂതമുൽപാദനേന്ദ്രിയം, അങ്ങനെയുള്ള ഏതെങ്കിലും സ്ഥലത്തൂടെ അവിടെ ബ്ലഡ് കാണുമെങ്കിൽ അതിലൂടെയാണ് പോയിട്ടുള്ളത് എന്ന് പറയും. അപ്പൊ താഴെ കീഴ്ഭാഗത്തൂടെയൊക്കെ അങ്ങനെ ആണെങ്കിൽ അത് പിന്നീട് വീണ്ടും ജന്മങ്ങൾ ഉണ്ടാവും എന്ന് പറയും. അപ്പൊ അതൊന്നും ബാധിക്കുന്ന കാര്യമില്ല. ഭക്തനെ ഭഗവാനെ ഓർക്കണം. നേരത്തെ പറഞ്ഞ പോലെ ഭഗവാനെ ഓർത്താൽ മാത്രം മതി. പകലോ രാത്രിയോ ഇതൊന്നും അവരെ ബാധിക്കുന്ന കാര്യമില്ല ഭക്തനെ. അപ്പൊ ഇവിടെ പിക്ചറിൽ അജാമിളിനെ കുറിച്ചിട്ട് പറയുന്നു. അജാമിളൻ ഒരു ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചിട്ട് ചെറിയ ഭക്തിത സേവനങ്ങളൊക്കെ ചെറിയ കാലഘട്ടത്തിൽ അച്ഛന്റെ കൂടെ ചെയ്തിരുന്നു. പിന്നീട് ഒരിക്കൽ വനത്തിൽ പോവുകയും അവിടെ വെച്ചിട്ട് ഒരു ശൂദ്രസ്ത്രീയും മറ്റൊരു വ്യക്തിയും തമ്മിലുള്ള ഒരു രംഗം കാണുകയും ആ ശൂദ്രസ്ത്രീയിൽ ആകൃഷ്ടനായിട്ട് പിന്നീട് ആ ശൂദ്രസ്ത്രീയെ പിന്നീട് വിവാഹം കഴിക്കുകയും അതിലെ അവളോടൊത്ത് ജീവിക്കുകയും അതിലെ കുറെ മക്കൾ ഉണ്ടാവുകയൊക്കെ ചെയ്തു. അപ്പൊ അതിലെ ഏറ്റവും ഇളയ മകനെ നാരായണൻ എന്ന് പേരിട്ടിരുന്നു. അപ്പോ അവസാനം ഇതിനെക്കുറിച്ചൊക്കെ ശ്രീമദ് ഭാഗവതത്തിൽ വിശദമായിട്ട് പറയുന്നുണ്ട്. സമയക്കുറവ് മൂലം ഞാൻ സ്പീഡായിട്ട് പറയുന്നതാണ്. അപ്പോ അവസാനം ആ നാരായണൻ എന്ന് പേരിട്ടു. ആ കുട്ടിയെ എപ്പോഴും വിളിച്ചുകൊണ്ടേയിരിക്കുന്നു. നാരായണ, എന്തെങ്കിലും വെള്ളത്തിനും അതിനും ഇന്ന് എല്ലാ ആവശ്യത്തിനും നാരായണ നാരായണ എന്ന ആ കുട്ടിയെ നിരന്തരം വിളിച്ചിരുന്നു. അങ്ങനെ എപ്പോഴും ആ കുട്ടിയെ തന്നെ എപ്പോഴും വിളിച്ചിരുന്നു സഹായത്തിന്. അതിന്റെ ഇതായിട്ട് അവസാന നിമിഷം വന്നപ്പോഴും അവിടെ അദ്ദേഹത്തിനെ കാണാൻ സാധിച്ചു. യമകിങ്കരന്മാർ ഇവിടെ കാണാം, 3 പേര് യമകിങ്കരന്മാർ. അവരെ കണ്ടാൽ തന്നെ ഭയപ്പെടും അല്ലെ. അപ്പൊ അവരെന്താണ് അദ്ദേഹത്തിന്റെ ആ ആത്മാവിനെ കൊണ്ടുപോകാനായിട്ട് അവിടെ വന്നു. അപ്പോൾ അദ്ദേഹം ഭയപ്പെട്ടിട്ട് നാരായണ എന്ന് വിളിച്ചു. ഒരു പ്രാവശ്യം മാത്രം ആ നാരായണ എന്ന് വിളിച്ചു. തന്റെ മകനെയാണ് വിളിച്ചത് അല്ലെ. അപ്പോഴത് ഭഗവാനെ വിളിച്ചതായിട്ട് കണക്കിലെടുത്തു. അങ്ങനെ അവിടെ
അവിടേക്ക് വിഷ്ണുദൂതന്മാരെ അവിടേക്ക് അയക്കുകയുണ്ടായി. ഇവിടെ കാണാം 4 കൈകളുടെ രൂപം. ഭഗവാന്റെ ആ വൈകുണ്ഠത്തിലൊക്കെ ഉള്ളത് എല്ലാവർക്കും ഇതുപോലുള്ള 4 കൈകളുള്ള രൂപമാണ്. അപ്പൊ ഭഗവാന്റെ സഹായികളായിട്ടുള്ള വിഷ്ണുദൂതന്മാരാണ് ഇവർ അവിടെ വരികയും ആ യമകിങ്കരന്മാരെ അതിൽ നിന്ന് തടയുകയും ചെയ്തു. അവരോട് പറഞ്ഞു, നമ്മുടെ യജമാനന്റെ പേര് ഭഗവാന്റെ പേര് വിളിച്ചിട്ടാണ് ഇദ്ദേഹം അവസാനം ഭഗവാനെ വിളിച്ചുകൊണ്ടാണ് ശരീരം ഉപേക്ഷിച്ചത്. അതുകൊണ്ട് ഈ ആത്മാവിനെ കൊണ്ടുപോകാൻ നിങ്ങൾക്കാവില്ല എന്ന് പറയുകയുണ്ടായി. അപ്പൊ അവര് തമ്മിൽ തർക്കമായി. അവസാനം ആ യമകിങ്കരന്മാർ, എന്നാൽ ഞങ്ങളുടെ യജമാനന്റെ അടുത്ത് പോയിട്ട് നമുക്ക് ചോദിക്കണം എന്ന് പറഞ്ഞിട്ട് യമരാജന്റെ അടുത്തേക്ക് യമകിങ്കരന്മാർ പോവുകയും ആ യമരാജനുമായിട്ട് സംസാരിക്കുകയും ചെയ്തു. അപ്പൊ യമരാജൻ പറഞ്ഞു, ആരാണോ ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നത് അവരുടെ അടുക്കലേക്ക് നിങ്ങൾ ഒരിക്കലും പോവരുത് എന്ന് പറയുകയുണ്ടായി. അപ്പോൾ ആ അറിയാതെയാണെങ്കിലും അജാമിളൻ ആ നാരായണ എന്ന് വിളിച്ചു അല്ലെ തന്റെ മകനെ. അത് ഭഗവാന്റെ നാമമാണ് നാരായണ എന്നുള്ളത്. ഭഗവാൻ അനേകം നാമങ്ങളുണ്ട് അല്ലെ. അപ്പൊ അതിലാണ് നാം നാമകാരി ബഹുദ നിജ സർവശക്തി തത്രാർപ്പിത നിയമിത സ്മരണേന കാല എന്ന് ചൈതന്യ മഹാപ്രഭു പറയുന്നു. ഭഗവാൻ അനേകം നാമങ്ങളുണ്ട് അല്ലെ. അതുകൊണ്ടാണ് പണ്ട് കാലത്തുള്ള ആൾക്കാർക്ക് പേര് ഗോവിന്ദ, ഗോപാല, കൃഷ്ണ, മുകുന്ദ, ജനാർദ്ദന അല്ലെ, നാരായണ, അങ്ങനെയൊക്കെയാണ്. ഇന്ന് എന്താണ് പേരിന്റെ അർത്ഥം എന്ന് നോക്കിയാൽ തന്നെ നമുക്ക് അറിയില്ല അല്ലെ. അപ്പൊ ഇന്നൊക്കെ ഒരു ഫാഷനായിട്ടില്ല. പണ്ട് അങ്ങനെയെങ്കിലും ഭഗവാന്റെ നാമം അവർക്കൊക്കെ ജപിക്കാൻ കഴിയും. മക്കളുടെ പേര് വിളിച്ചിട്ടെങ്കിലും അവർക്ക് ഭഗവാന്റെ തിരുനാമം ജപിക്കാം. അങ്ങനെ മക്കളുടെ പേരൊക്കെ ഇടുന്നുണ്ടായി പണ്ട് കാലത്ത് അല്ലെ. അപ്പൊ അങ്ങനെ ഭഗവാന്റെ കാരുണ്യം കൊണ്ടായിരിക്കും അദ്ദേഹത്തിനും അജാമിളിനും തന്റെ മകന് നാരായണൻ എന്ന് പേരിടാൻ അന്നത് തോന്നിയത്. അതുകൊണ്ട് തന്നെ അവസാന നിമിഷം യമകിങ്കരന്മാരെന്ന് രക്ഷപ്പെടുത്തി വിഷ്ണുദൂതന്മാര്. അപ്പൊ അങ്ങനെ യമരാജൻ അത് മാപ്പ് പറയുകയുണ്ടായി ഭഗവാനോട്, അങ്ങയുടെ ഒരു ഭക്തനെ എന്റെ ശിഷ്യന്മാർ, എന്റെ ഭടന്മാര് ദ്രോഹിക്കുകയുണ്ടായി, അതിനോട് ഞാൻ മാപ്പ് പറയുന്നു എന്ന് പറയുകയുണ്ടായി. അങ്ങനെ ആ യമ കിങ്കരന്മാർക്ക് ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ തിരുനാമത്തെ കുറിച്ച് യമരാജൻ തന്നെ പറഞ്ഞു കൊടുക്കുന്നു. അതിന്റെ ചെറിയൊരു ഭാഗമാണ് ഞാൻ കഴിഞ്ഞ ക്ലാസിന്റെ മുന്നേ ഒരു ദിവസം വായിച്ചിട്ടുണ്ടായിരുന്നു നാമം ജപിച്ചപ്പോൾ. അപ്പോൾ അതിന് പ്രഭുപാദർ തന്നെ ഒരു ബുക്ക് ചെയ്തിട്ടുണ്ട്, സെക്കൻഡ് ചാൻസ് എന്ന് പറഞ്ഞിട്ട്, മൃത്യുജയ രസം എന്ന പേരിൽ മലയാളത്തിലുമുണ്ട്. അപ്പൊ അങ്ങനെ ആ അജാമിളിന് രണ്ടാമതൊരു ചാൻസ് കൂടി ഭഗവാൻ കൊടുക്കുകയുണ്ടായി. പിന്നീട് അദ്ദേഹം ഹരിദ്വാറിൽ പോവുകയും പൂർണ്ണമായിട്ടും ഭഗവാനെ കുറിച്ച് തന്നെ ധ്യാനിച്ചിട്ട് ഭഗവാന്റെ നാമം ജപിച്ചിട്ട് അങ്ങനെ അവിടെ നിന്ന് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോവുകയുണ്ടായി. അപ്പൊ അജാമിളൻ കുറെ പാപങ്ങൾ ചെയ്തു. എന്നാൽ ആ ചെറിയ കാര്യങ്ങളൊക്കെ ആദ്യകാലത്തിലെ ചെറിയ പുണ്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിന്റെ ഫലമായിട്ട് അദ്ദേഹത്തിന് അവസാന നിമിഷം ഭഗവാന്റെ ആ സംരക്ഷണം ലഭിക്കുകയുണ്ടായി അല്ലെ. അപ്പൊ അതാണ് നമ്മൾ പഠിച്ചു ഭഗവത്ഗീതയിൽ സ്വല്പം അഭ്യസ്യ ധർമ്മസ്യ അത്രായതേ മഹദോഭയ. നമ്മൾ ചെയ്യുന്ന ആ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും, ഭക്തി സേവനങ്ങൾ പോലും നമ്മളെ മഹാഭയങ്ങളിൽ നിന്ന് സംരക്ഷിക്കും. അപ്പൊ അങ്ങനെ ഭഗവാൻ രണ്ടാമതൊരു ചാൻസ് കൂടി അജാമിളിന് കൊടുത്തിട്ട് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോയിട്ടുണ്ടായി. അനന്യചേതാ സതതം യോ മാം സ്മരതി നിത്യശഃ തസ്യാഹം സുലഭ പാർത്ഥ നിത്യയുക്തസ്യ യോഗിന. അല്ലയോ പാർത്ഥ, നിരന്തരമായ ഭക്തി സേവനം മൂലം സ്ഥിരചിത്തതയോടെ എന്നെ എപ്പോഴും സ്മരിക്കുന്ന യോഗനിഷ്ഠനെ ഞാൻ സുപ്രാപ്യനാണ്. എപ്പോഴും ഭഗവാന്റെ ഭക്തി സേവനം ചെയ്തിട്ട് ഭഗവാനെ കുറിച്ച് ഓർത്തുകൊണ്ടിരിക്കുന്നവർക്ക് എപ്പോഴും ഭഗവാൻ സുപ്രാപ്യനാണ്. മാമും പുനർജന്മ ദുഃഖാലയം അശാശ്വതം നാപ്നുവന്തി മഹാത്മാനാം സംസിദ്ധിം പരമാംഗതം. ഭക്തിയോഗം കൊണ്ട് എന്നെ പ്രാപിച്ച മഹാത്മാക്കൾ പരിപൂർണത നേടിയവരാകിയാൽ പിന്നീട് ദുഃഖപൂർണവും അസ്ഥിരവുമായ ഈ ലോകത്തിലേക്ക് തിരിച്ചു വരുന്നില്ല. അപ്പോ ഇവിടെ നമ്മുടെ ഈ ലോകത്ത് നമ്മൾ ജീവിക്കുന്ന ഭൗതിക ലോകത്തിന് ഭഗവാൻ ഇവിടെ ഒരു പേര് കൊടുത്തിരിക്കുന്നു. എന്താണത്? ദുഃഖാലയം അശാശ്വതം. ദുഃഖാലയം, ഈ ലോകത്തിന്റെ പേര് ദുഃഖാലയമാണെന്ന് ഭഗവാൻ തന്നെ ഇവിടെ പറഞ്ഞിരുന്നു. അപ്പൊ ദുഃഖാലയത്തിൽ നമുക്ക് എവിടെയെങ്കിലും സുഖം കിട്ടുമോ, സന്തോഷം കിട്ടുമോ? ഇല്ല. നമ്മളൊരു ഗ്രന്ഥാലയത്തിൽ പോയി കഴിഞ്ഞാൽ അവിടെ നമുക്ക് ബുക്സ് ലഭിക്കും അല്ലെ. ഒരു വസ്ത്രാലയത്തിൽ പോയി കഴിഞ്ഞാൽ അവിടെ വസ്ത്രം ഉണ്ടാവുക, ഒരു ഭോജനാലയത്തിൽ പോയാൽ അവിടെ ഭക്ഷണം ഉണ്ടാവുക. അപ്പൊ ആ ഓരോരോ സ്ഥലത്ത് ഏത് പേരിലാണോ അതുള്ളത് അത് മാത്രമേ അവിടെ ലഭിക്കുള്ളൂ അല്ലെ. നമ്മൾ ഗ്രന്ഥാലയത്തിൽ പോയിട്ട് നമുക്ക് ഭക്ഷണം വേണമെന്ന് പറഞ്ഞാൽ കിട്ടുമോ? ഇല്ല, അവിടെ ബുക്സ് മാത്രമേ കിട്ടുള്ളൂ അല്ലെ. അപ്പൊ അതുപോലെ ഭഗവാൻ ഇവിടെ പറയുന്നു ദുഃഖാലയം അശാശ്വതം. ഈ ഭൗതിക ലോകത്തിന് ഭഗവാൻ നൽകിയിട്ടുള്ള പേര് ദുഃഖാലയമാണ്, അശാശ്വതമാണ്, ശാശ്വതമായിട്ടുള്ളതല്ല. അപ്പോഴേ നമ്മളിവിടെ സുഖത്തിനും സന്തോഷത്തിനും തെരഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല. നമ്മൾ എന്തൊക്കെ ചെയ്യും, നമുക്ക് അത് വാങ്ങിയാൽ സന്തോഷം കിട്ടും, ഇത് ചെയ്താൽ സന്തോഷം കിട്ടും എന്ന് പറഞ്ഞിട്ട് നമ്മൾ കുറെ കാര്യങ്ങൾ ചെയ്യല്ലേ. നമുക്ക് യഥാർത്ഥ സന്തോഷം ലഭിക്കില്ല. നമുക്ക് യഥാർത്ഥമായിട്ട് ലഭിക്കേണ്ടത് ആനന്ദമാണ്. അത് ഭക്തി സേവനങ്ങളിലൂടെ ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നത് നമുക്ക് ആത്മാവിന് ലഭിക്കുന്നതാണ് യഥാർത്ഥമായിട്ടുള്ള ആനന്ദം. നമ്മുടെ ഈ ശരീരത്തിന് ലഭിക്കുന്നതാണ് സന്തോഷം അല്ലെ. അതാണ് നമ്മൾ പഠിച്ചു, അതിന് ആദിയും അന്തവും ഉണ്ട് അല്ലെ, തുടക്കവും അവസാനവും ഉണ്ട് അല്ലെ.
നമ്മുടെ മനസ്സിന് ലഭിക്കുന്നതാണ് ശാന്തി. നമ്മളെ ആരെങ്കിലും വന്നിട്ട് നമ്മളെ ആശ്വസിപ്പിക്കുമ്പോഴൊക്കെ നമ്മുടെ മനസ്സിന് ശാന്തി ലഭിക്കും അല്ലെ. നമ്മുടെ മറ്റെന്തെങ്കിലും ഭൗതികമായിട്ടുള്ള വസ്തുക്കളിൽ നിന്നൊക്കെ നമുക്ക് ശരീരത്തിന് സന്തോഷം ലഭിക്കും. എന്നാൽ ആത്മാവിന് ലഭിക്കുന്നതാണ് യഥാർത്ഥമായിട്ടുള്ള ആനന്ദം. അത് സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ, ഭക്തി സേവനങ്ങൾ ചെയ്യുമ്പോൾ, ഭഗവാന്റെ തിരുനാമം ജപിക്കുമ്പോൾ മാത്രമേ ലഭിക്കുള്ളൂ. അല്ലാതെ ഈ ഭൗതിക ലോകത്തിൽ നമ്മൾ സന്തോഷത്തിന് വേണ്ടിയിട്ട് തെരഞ്ഞിട്ട് യാതൊരു കാര്യമില്ല അല്ലെ. നമ്മൾ പഠിക്കും എന്താണ്, ആത്മീയ ലോകത്തിന്റെ ഒരു നിഴൽ മാത്രമാണ്, പതിപ്പാണ് ഇവിടം ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത്. യഥാർത്ഥ സന്തോഷം ആത്മീയ ലോകത്തിലാണുള്ളത്. അപ്പോ നമ്മളിവിടെ സന്തോഷത്തിന് തെരഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ നമുക്ക് എന്താ വേണ്ടത്? ഇവിടെ നമ്മൾ സന്തോഷം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശാസ്ത്രജ്ഞന്മാരും മറ്റുള്ളവരും ഒക്കെ കിണഞ്ഞ് പരിശ്രമിക്കുന്നു ഇവിടെ സന്തോഷകരമായ ലോകമാക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ ഇവിടം ഒരിക്കലും സന്തോഷകരമായിട്ടുള്ള ലോകം ആവില്ല. അപ്പൊ നമ്മൾ അതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കണം. നമ്മൾ എന്താ വേണ്ടത്? എവിടെയാണോ സന്തോഷവും ആനന്ദമുള്ള ലോകം, അവിടേക്ക് നമ്മൾ തിരിച്ചു പോവുകയാണ് വേണ്ടത് അല്ലെ. അതാണ് നമ്മുടെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഭക്തി സേവനങ്ങളൊക്കെ ചെയ്യുന്നത്, ഭഗവാന്റെ നാമം ജപിക്കുന്നത്. അപ്പൊ നമ്മൾ അവിടേക്ക് പോകേണ്ടത് എന്താണ്? യത്വാന നിവർത്തന്തി തദ്ധാമം പരമം. ഭഗവാൻ പറയുന്നു, ഭഗവാന്റെ ലോകത്ത് പോയി കഴിഞ്ഞാൽ പിന്നീട് തിരിച്ചു വരണ്ടായിരുന്നു. അപ്പോ ഇവിടെ എന്താണ് ഭഗവാൻ ഇവിടെ പറയുന്നു, നാപ്നു വന്തി മഹാത്മാന സംസിദ്ധിയും പരമാംഗത. ഭക്തിയോഗം കൊണ്ട് എന്നെ പ്രാപിച്ച മഹാത്മാക്കൾ പരിപൂർണ്ണ ആകയാൽ പിന്നീട് ദുഃഖപൂർണ്ണ അസ്ഥിരമായി ഈ ലോകത്തിലേക്ക് അവർ തിരിച്ചു വരുന്നില്ല, അവർ ഭഗവത്ധാമത്തിൽ എത്തിച്ചേരുന്നു അല്ലെ. അപ്പൊ ഇവിടെ കുറച്ചൊരു 5 മിനിറ്റ് കൂടി ഞാൻ എടുക്കുന്നതാണ്, വേഗം തീർക്കാം. അപ്പൊ ഇവിടെ ഞങ്ങൾക്കൊക്കെ അറിയുന്നതായിരിക്കും, വൃന്ദാവനത്തിലുള്ള ഒരു പഴക്കച്ചവടക്കാരിയെ കുറിച്ച് പറയുന്നു. ആ പഴക്കച്ചവടക്കാരി ഇങ്ങനെ ഈ ഭഗവാനെ കുറിച്ച്, ഉണ്ണിക്കണ്ണനെ കുറിച്ച് എപ്പോഴും കേട്ടുകൊണ്ടേയിരുന്നു. ഉണ്ണിക്കണ്ണനെ കുറിച്ച് ഓരോരോ ആൾക്കാരും പറയുന്നത് കേട്ട് ആ ഉണ്ണിക്കണ്ണനെ കാണാനായിട്ട് അവർ ആഗ്രഹിച്ചു. അങ്ങനെ ഫ്രൂട്ട്സും കൊണ്ട് എപ്പോഴും അവിടേക്ക് പോകും. ആ വൃന്ദാവനത്തിലെ ഗോകുലത്തിൽ പോയിട്ട്, നന്ദ മഹാരാജാവിന്റെ കൊട്ടാരത്തിൽ പോയിട്ട് എപ്പോഴും പഴങ്ങളൊക്കെ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നു. അപ്പൊ ഉണ്ണിക്കണ്ണൻ എപ്പോഴും കാണും. അന്ന് കാലത്തൊക്കെ ധാന്യങ്ങളൊക്കെ കൊടുക്കും, അതിന് പകരമായിട്ട് കൈമാറ്റം ചെയ്യുന്ന കാലഘട്ടമായിരുന്നു. നമുക്ക് എന്തെങ്കിലും ഒരു വസ്തു മേടിക്കും, പകരം അവർക്ക് എന്തെങ്കിലും വസ്തു കൊടുക്കും, പൈസയല്ലാതെ. അപ്പൊ ഈ പഴക്കച്ചവടക്കാരി കുറെ പഴങ്ങൾ കൊടുക്കും, അതിന് പകരമായിട്ട് യശോദാമ്മ കുറെ ധാന്യങ്ങൾ നൽകും. അത് ഉണ്ണിക്കണ്ണൻ എപ്പോഴും കണ്ടിരുന്നു. അപ്പൊ ഒരിക്കലേ യശോദാമ്മയും നന്ദമഹാരാജാവൊന്നും ഇല്ലാത്ത സമയത്തും ആ പഴക്കച്ചവടക്കാരി അവിടെ വരികയുണ്ടായി. ആ പഴക്കച്ചവടക്കാരിക്ക് വേറൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. എപ്പോഴും ഭഗവാനെ കുറിച്ച് ഓർത്തുകൊണ്ട് അവരുടെ കയ്യിൽ ഓറഞ്ച്, ആപ്പിള്, പഴം ഇതൊക്കെ ഉണ്ടാവും. അതിന് പകരം അവര് ആപ്പിള് വേണോ ഓറഞ്ച് വേണോ എന്നതിന് ചോദിക്കുന്നതിന് പകരം എന്താണ്, ആ ഭഗവാന്റെ നാമമാണ്, ഗോവിന്ദ് ലേലോ, കേശവ് ലേലോ, ഗോപാൽ ലേലോ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം അവർ പോയിരുന്നത്. അങ്ങനെ എപ്പോഴും ഭഗവാനെ കുറിച്ച് ഓർത്തുകൊണ്ടേയിരുന്നു, എപ്പോഴും മനസ്സിൽ എപ്പോഴും ഭഗവാനായിരുന്നു. അങ്ങനെ ഭഗവാനെ, ഉണ്ണിക്കണ്ണനെ കാണാൻ സാധിച്ചു. അങ്ങനെ ഉണ്ണിക്കണ്ണനെ ഒരു അമ്മ കൊടുക്കുന്നത് പോലെ ഒരു പിടി ധാന്യം വാരിയിട്ട് ആ സ്ത്രീക്ക് കൊടുക്കാനായിട്ട് പോയി. എന്നാൽ കുഞ്ഞു കയ്യിൽ അത്രയേ കൊള്ളുള്ളൂ അല്ലെ. കുഞ്ഞു കയ്യിലെ ആ വിരലിന്റെ ഇടയിലെ കൂടി അതൊക്കെ വീണുപോയി. അവസാനം ഒരു 2-3 അരിമണി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ സ്ത്രീ അത് സന്തോഷത്തോടെ വാരിയിട്ട് ആ കൊട്ടയിലിട്ടു. പകരം കൈനിറയെ കുറെ പഴങ്ങളൊക്കെ, ഫ്രൂട്ട്സ് ഒക്കെ കൊടുക്കുകയുണ്ടായി. ഉണ്ണിക്കണ്ണന് പിടിച്ച് മടി, ഒരിക്കലും എന്നെ അമ്മയെന്ന് വിളിക്കുകയോ മടിയിലിരിക്കുക എന്ന് ചോദിച്ചിട്ട് അവിടെ ഇരിക്കുകയോ അമ്മയെന്ന് വിളിക്കുകയൊക്കെ ചെയ്യുണ്ടായി. അങ്ങനെ ആ സ്ത്രീ അത്രയും ഭഗവാനെ ആഗ്രഹിച്ചു. അത്രയും ഉണ്ണിക്കണ്ണനെ മനസ്സുകൊണ്ട് അത്രയും ആനന്ദം അവർക്ക് ലഭിക്കുകയുണ്ടായി. അങ്ങനെ അവര് അവിടെ നിന്ന് സന്തോഷത്തോടെ ആ കൊട്ടയെടുത്തിട്ട് തലയിൽ വെച്ചിട്ട് പോവുകയുണ്ടായി. വഴിയിൽ വെച്ചിട്ട് ആ കൊട്ടയിൽ ഭയങ്കരമായിട്ടുള്ള ഭാരം തോന്നി. അപ്പോഴത് ഇറക്കി വെച്ചിട്ട് നോക്കുമ്പോൾ അതിന് നിറയെ ആ 2-3 ധാന്യമണികൾ ഇട്ടതിന് പകരമായിട്ട് അതിൽ നിറയെ സ്വർണവും രത്നങ്ങളും മറ്റുള്ള വിലപിടിപ്പുള്ള ആഭരണങ്ങളൊക്കെ കാണാൻ സാധിച്ചു. ആ സ്ത്രീക്ക് സങ്കടമായി. ഞാൻ ഇതൊന്നും ആഗ്രഹിച്ചിട്ടല്ല ഞാൻ ഭഗവാനെ കാണാനായിട്ട് പോയിട്ടുള്ളത്, എനിക്കിതൊന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് ആ കൊട്ടയിലുണ്ടായിരുന്ന വസ്തുക്കൾ മുഴുവനെ യമുനയിലേക്ക് കളയുകയുണ്ടായി. വെള്ളത്തിൽ കളഞ്ഞിട്ട് തിരിച്ച് ആ സ്ത്രീ അവിടെ നിന്ന് പോകാൻ തുടങ്ങി. പിന്നീട് ആ സ്ത്രീ ആരും കണ്ടില്ല. അവരെ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോവുകയുണ്ടായി. ഒന്നും ആഗ്രഹിക്കാതെയാണ് അവരെല്ലാം നൽകിയത് അല്ലെ. അങ്ങനെ ആയിരിക്കണം നമ്മൾ. എനിക്ക് ഇന്നത് സാധിച്ചാൽ ഇന്നത് തരാം, അങ്ങനെയല്ല നമ്മൾ വേണ്ടത്. ഭഗവാൻ പറയുന്നു, ആ ബ്രഹ്മ ഭുവനാ ലോക പുനരാവർത്തിനോർജുനാമുപേത്തിത്തു കൗന്ദേയ പുനർജന്മന വിദ്യതി. ഭൗതിക ലോകത്തിൽ സർവോന്നതമായ ഗ്രഹം ബ്രഹ്മലോകം. നമ്മൾ ആ ഗോലോക ചാർട്ടിൽ കണ്ടല്ലേ, ഏറ്റവും മുകളിലുള്ള ലോകമാണ് ബ്രഹ്മലോകം, 14 ലോകങ്ങളിൽ അല്ലെ. പിന്നെ ഏറ്റവും മതവുമായിട്ടുള്ളത് പാതാള ലോകം അല്ലെ. ഓരോന്നും ജന്മമരണങ്ങൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്ന ദുരിതപൂർണമായ സ്ഥലങ്ങളാണ്. കുന്തിപുത്ര, എന്റെ പരമപദത്തിൽ എത്തിയവനാവട്ടെ പിന്നീട് ജന്മമെടുക്കേണ്ട വരില്ല. ദയാ പുനർജന്മന വിദ്യത എന്ന് പറയുന്ന ഭഗവാന്റെ ലോകത്തിൽ എത്തിക്കഴിഞ്ഞാലേ പിന്നീട് ജന്മം എടുക്കേണ്ട. നമ്മൾ കുറെ പുണ്യങ്ങൾ ചെയ്താൽ നമുക്ക് സ്വർഗത്തിൽ പോകാം,
പിന്നെന്താണ് ആ ബ്രഹ്മാവിന്റെ ലോകത്തിൽ വരെ എത്താൻ സാധിക്കും. എന്നാലോ അവിടെയും ശാശ്വതമല്ല, അവിടെയും നമുക്ക് ജന്മമരണങ്ങളുണ്ട്, നമുക്ക് വീണ്ടും ഇവിടെ പുനർജനിക്കേണ്ടി വരുമെന്ന് ഭഗവാൻ പറയുന്നു. അവ്യക്തോക്ഷര ഇത്യുക്തമാഹു പരമാംഗതി യം പ്രാപ്യന നിവർത്തന്തേ തദ്ധാമം പരമമുമ. വേദാന്തികൾ അവ്യക്തമെന്നും അക്ഷയമെന്നും വിശേഷിപ്പിക്കുന്നതും പരമമായ പ്രാപ്യസ്ഥാനം എന്നറിയപ്പെടുന്നതും ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നെ മടങ്ങി വരേണ്ടതും ഇല്ലാത്തതുമാണ് എന്റെ ധാമം. ഭഗവാന്റെ ധാമം പ്രാപ്യന നിവർത്തന്തേ തദ്ധാമം പരമമായി. ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നീട് തിരിച്ചു വരണ്ട. ബാക്കി എല്ലാ ലോകങ്ങളിൽ പോയാലും തിരിച്ചു വരണം അല്ലെ. ബ്രഹ്മലോകത്ത് പോയാലും സ്വർഗലോകത്ത് പോയാലും പാതാളത്തിൽ പോയി എവിടെ പോയാലും വീണ്ടും പുനർജനിക്കണം. എന്നാലേ ഭഗവത്ധാമത്തിൽ എത്തിച്ചേർന്നാൽ പിന്നീട് തിരിച്ചു വരേണ്ട. അവസാന ശ്ലോകം. വേദേഷു യജ്ഞേഷു തപസ്സു ചൈവ ദാനേഷു യത് പുണ്യഫലം പ്രതിഷ്ഠം അത്യേതി തത്സർവമിദം വിദിത്വാ യോഗി പരം സ്ഥാനമുപൈത്തി ചാത്യം. ഭക്തിമാർഗം സ്വീകരിച്ചതുകൊണ്ട് വേദപഠനം, യജ്ഞാചരണം, ദാനം, കാമ്യകർമ്മങ്ങൾ എന്നിവയാൽ നേടാവുന്ന പുണ്യങ്ങളൊന്നും മനുഷ്യന് നഷ്ടപ്പെടുന്നില്ല. അപ്പൊ ഭക്തിമാർഗം സ്വീകരിച്ചുകൊണ്ട് ഇതൊന്നും ഒരിക്കലും നഷ്ടപ്പെടില്ല എന്ന് പറഞ്ഞ് വേദം പഠിച്ചിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് പ്രശ്നമില്ല, യജ്ഞാചരണത്തിന്റെ ദാനം ചെയ്തില്ല, കാമ്യകർമ്മങ്ങൾ ഇവയിൽ നിന്ന് ഇതൊന്നും ചെയ്തിട്ടില്ലെങ്കിലും ഭക്തിയുത സേവനങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഈ പുണ്യങ്ങളൊന്നും നഷ്ടപ്പെടില്ല എന്ന് പറയുന്നു. ഭഗവത് സേവനം കൊണ്ട് തന്നെ മേൽപ്പറഞ്ഞ പുണ്യഫലങ്ങളെല്ലാം ഭക്തന് ലഭിക്കുന്നു. കൂടാതെ അവസാനം അയാൾ സനാതനമായ പരമധാമത്തിൽ എത്തുകയും ചെയ്യുന്നു. അപ്പോ നമ്മള് ഇതെങ്ങനെ പല ആൾക്കാരും പല കാര്യങ്ങൾക്കായിട്ട് ജീവിതം മുഴുവൻ മാറ്റിവെക്കുന്ന അല്ലെ, വേദങ്ങൾ പഠിക്കാനായിട്ട്, യജ്ഞങ്ങൾ ചെയ്യാനായിട്ട്, ദാനം ചെയ്തിട്ട്, കാമ്യകർമ്മങ്ങൾ, അങ്ങനെ ഓരോരോ കാര്യങ്ങൾക്കായിട്ട് നമ്മുടെ ജീവിതം മുഴുവനായിട്ട് മാറ്റിവെക്കുന്ന അല്ലെ. നമ്മള് നമ്മുടെ ജീവിതം ഭക്തിയുത ഭഗവത് സേവനം ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റിവെക്കുകയാണെങ്കിൽ ഈ വേദങ്ങൾ പഠിച്ചതിന്റെ ഫലം ലഭിക്കും, യജ്ഞങ്ങൾ ചെയ്തതിന്റെയും ദാനം കൊടുത്തതിന്റെയും കാമ്യകർമ്മങ്ങൾ എല്ലാറ്റിന്റെയും പുണ്യങ്ങളും ലഭിക്കും. അവസാനം ഭഗവത്ധാമിലേക്ക് തിരിച്ചു പോവുകയും ചെയ്യാം. അപ്പോ അത്രയും എന്താണ് പ്രധാനപ്പെട്ടതാണ് ഭക്തിയുത സേവനങ്ങൾ. ഭഗവാന്റെ തിരുനാമം ജപിക്കുക, ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുക എന്നുള്ളത്. ഭഗവത് സേവനത്തിൽ മുഴുകിക്കൊണ്ട് ഒറ്റയടിക്ക് 4 ആശ്രമ വ്യവസ്ഥകളിലെ കർക്കശ വ്രതങ്ങളെയും പിന്നിട്ട് കളയാമെന്നത്രേ കൃഷ്ണാവബോധത്തിന്റെ മനോഹരിത. ഭക്തനുമായുള്ള സഹവാസം തുടർന്നു പോകുമ്പോൾ ഭഗവത് സേവനത്തിന് അവസരമായി ആ സേവന കർമ്മം കൊണ്ട് കൃഷ്ണനെ കുറിച്ചും കൃഷ്ണന്റെ കർമ്മങ്ങൾ, നാമരൂപങ്ങൾ, ലീലകൾ എന്നിവയെക്കുറിച്ചെല്ലാമുള്ള തെറ്റിദ്ധാരണകൾ ഒഴിഞ്ഞുമാറും. അവയെല്ലാം ഒഴിഞ്ഞു കിട്ടിയാൽ ഭക്തന് പഠനത്തിൽ തികച്ചും മനസ്സുറക്കും. ഗീതാ പഠനത്തിൽ ആനന്ദം വളർന്നു വരുമ്പോൾ കൃഷ്ണാവബോധം എപ്പോഴും അനുഭവപ്പെടും. അതിന്റെ ഉച്ചകോടിയിൽ ഒരാൾക്ക് കൃഷ്ണനിൽ പരമപ്രേമ ഭാവം ഉളവാകുന്നു. ജീവിതത്തിന്റെ ഈ പരിപൂർണാവസ്ഥയിലാണ് ആധ്യാത്മിക അന്തരീക്ഷത്തിലുള്ള ഗോലോക വൃന്ദാവനം എന്ന കൃഷ്ണധാമത്തിലേക്ക് ഭക്തന് പ്രവേശനം കിട്ടുന്നത്. അവിടെയാണ് അയാൾ ശാശ്വതമായി ആനന്ദിക്കുന്നത്. അപ്പൊ ശാശ്വതമായിട്ടുള്ള ആനന്ദം എവിടെയാണുള്ളത്? കൃഷ്ണലോകത്തിൽ മാത്രമേ ഉള്ളൂ അല്ലെ. പിന്നെ ഇവിടെ ഗോപിചന്ദ്രന്റെ മഹാത്മ്യത്തെ കുറിച്ച് പറയുന്നു. ഗോപിചന്ദ്രൻ ദ്വാരകയിലെ മണ്ണാണ്, ദ്വാരകയിലും വൃന്ദാവനത്തിലൊക്കെയുള്ള മണ്ണാണ് ഗോപിചന്ദ്രൻ. ഗോപിചന്ദ്രൻ ധരിച്ചാൽ ഭൂതപ്രേതപിശാചികൾ നമ്മളെ സംബന്ധിക്കില്ല. ഗോപിചന്ദ്രന്റെ മഹാത്മ്യം കേൾക്കുന്നയാൾ എല്ലാ കർമ്മബന്ധങ്ങളിൽ നിന്നും മുക്തനാവും. ഗോപിചന്ദ്രൻ ധരിക്കുന്ന ആൾക്ക് ഗംഗാ നദിയിൽ സ്നാനം ചെയ്തതിന്റെ ഫലം ലഭിക്കുന്നു. 1000 അശ്വമേധ യജ്ഞങ്ങൾ ചെയ്തതിന്റെ ഫലം ലഭിക്കുന്നു. ഗോപിചന്ദ്രൻ ധരിക്കുന്ന ആളിന്റെ അടുത്തേക്ക് യമരാജൻ വരില്ല. അദ്ദേഹം ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചു പോകുന്നു. ഇതൊക്കെ ഗർഗസംഹിതയിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഗർഗമുനി ആരാണ്? ഭഗവാന് നാമകരണം ചെയ്തിട്ടുള്ള ആ ഗർഗമുനിയുടെ ഗർഗസംഹിതയില് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇവിടെ കാണാം വൈഷ്ണവ തിലകം ഇവിടെ ഇങ്ങനെ യു ഷേപ്പിൽ കാണുന്നത് അത് ഭഗവാന്റെ പാദങ്ങളാണ്. ഭഗവാന്റെ പാദങ്ങൾ ഇവിടെ കാണാം. താഴെയായിട്ട് അത് തുളസിയില, ഭഗവാന്റെ പാദത്തിൽ ഒരു തുളസി അർപ്പിക്കുന്നത്. അപ്പോ നമ്മുടെ ശരീരത്തിൽ 12 സ്ഥലങ്ങളിൽ തൊടുക അല്ലെ. അതിനെക്കുറിച്ച് ഞാൻ വാട്സപ്പിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ആരല്ലോ ആവശ്യപ്പെട്ട് ആ വൈഷ്ണവ തിലകം തൊടുന്നത് വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പൊ മന്ത്രങ്ങൾ ചൊല്ലിയിട്ട് നമ്മളിത് നമ്മുടെ ശരീരത്തിൽ തൊടുക. നമ്മുടെ ശരീരം എന്ന് പറയുന്നത് ഒരു ക്ഷേത്രമാണ്. അപ്പൊ ഏകാദശിയെ കുറിച്ച് പറയും. നാളെ ഏകാദശിയാണ്. അപ്പൊ ഏകാദശി എന്ന് പറയുന്നത് ഒരു ദേവിയാണ്. ഭഗവാന്റെ ഉള്ളിൽ നിന്ന് തന്നെ വന്നിട്ടുള്ളതാണ് ഏകാദശി ദേവി. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് കൂടുതൽ അറിയായിരിക്കും. എന്താണ് ഏകാദശി? ഭഗവാന്റെ ഉള്ളിൽ നിന്ന് തന്നെ വന്നിട്ടുള്ള ദേവിയാണ്. എന്താണ് ആ കറുത്ത പക്ഷം, വെളുത്ത പക്ഷം, അങ്ങനെയൊന്നുമില്ല. ഏകാദശി എല്ലാം പ്രധാനപ്പെട്ടത് തന്നെയാണ്. അപ്പോൾ നാളത്തെ ഏകാദശി മോക്ഷദ ഏകാദശി നമ്മൾ പഠിച്ച 1ാമത്തെ അധ്യായത്തിലെ മോക്ഷദ ഏകാദശി ആയിരുന്നു അർജുനന്റെ വിജയത്തിന്റെ കാരണം. ആ മോക്ഷദ ഏകാദശി ദിവസമാണ് ഭഗവത്ഗീത അർജുനന് പറഞ്ഞു കൊടുത്തത്. അപ്പോൾ ഭഗവത്ഗീതയുടെ ആവിർഭാവ ദിനം കൂടിയാണ്. ഗീതാ ജയന്തിയാണ് നാളെ. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഏകാദശിയാണ്. അപ്പോൾ എല്ലാവരും നാളത്തെ എന്താണ് ആ ഗീതാ ജയന്തിയിൽ അതിന്റെ ശ്ലോക പാരായണത്തിലൊക്കെ പറ്റുന്നവരൊക്കെ പങ്കെടുക്കുക. 700 ശ്ലോകങ്ങളും പാരായണം ചെയ്യും.
അപ്പൊ നാളത്തെ ദിവസം ധാന്യങ്ങൾ കഴിക്കരുത് എന്ന് പറയും. പാപപുരുഷൻ, ധാന്യങ്ങളിൽ പാപപുരുഷൻ വസിക്കുന്നു അന്നത്തെ ദിവസം. അപ്പൊ അന്നത്തെ ദിവസം അരി, ഗോതമ്പ് അങ്ങനെയുള്ള വസ്തുക്കള്, പിന്നെ എന്താണ് നമ്മൾ വേറെ കടല, ചെറുപയർ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കഴിക്കാതിരിക്കുക. അപ്പൊ മറ്റുള്ള പഴവർഗ്ഗങ്ങൾ, ഫ്രൂട്ട്സ് ഒക്കെ നമുക്ക് കഴിക്കാം. പിന്നെ പാല് കഴിക്കാം. പിന്നെയുള്ള കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ, മണ്ണിനടിയുള്ള കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ കഴിക്കാം. അങ്ങനെ പല രീതിയിൽ അവരവർക്ക് പറ്റുന്ന രീതിയിൽ എടുക്കാം. ചില ആൾക്കാർക്ക് വെള്ളം ഒന്നും കുടിക്കാതെ എടുക്കും, നിർജ്ജലായിട്ട് എടുക്കും. ചില ആൾ വെള്ളം മാത്രം കുടിച്ചിട്ടെടുക്കും. ചില ആൾ പഴവർഗ്ഗങ്ങളൊക്കെ കഴിച്ചിട്ടെടുക്കും, കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ കഴിച്ചിട്ടെടുക്കാം. ഓരോരോ ആൾക്കാർക്കുണ്ട് സാധിക്കുന്ന രീതിയിൽ എടുക്കാം. പിന്നെ മരുന്നൊക്കെ അതിന്റെ കൂടെ തന്നെ കഴിക്കാം, പ്രശ്നമില്ല. മരുന്ന് കഴിച്ചാൽ ഏകാദശി ബ്രേക്ക് ആവുന്നില്ല. അത് ശാസ്ത്രങ്ങളിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, മരുന്നൊക്കെ ഉപയോഗിക്കാം. പിന്നെ രോഗങ്ങളൊന്നുമുള്ള, അസുഖങ്ങളിലൊക്കെയുള്ള വയ്യാത്തവരൊന്നും ഏകാദശി എടുക്കണമെന്നില്ല. അവർ അന്നത്തെ ദിവസം കൂടുതൽ ഭഗവാന്റെ തിരുനാമം ജപിക്കുക, ഭഗവത്ഗീത, ഭാഗവതം പോലുള്ള ഗ്രന്ഥങ്ങൾ വായിക്കുക. ഇതൊക്കെ ചെയ്താൽ മതി. ഗീതാ ജയന്തിയും കൂടിയാണ്. അപ്പൊ നാളെ ഭഗവത്ഗീത നിങ്ങളൊക്കെ പാരായണം ചെയ്യുക പറ്റുന്ന അത്രേ. പിന്നെ ആർക്കെങ്കിലും ഗിഫ്റ്റ് ആയിട്ട് ഭഗവത്ഗീത ഒക്കെ കൊടുക്കാൻ സാധിക്കുമെങ്കിൽ അത് നല്ല കാര്യം തന്നെയാണ്. നമ്മൾ ഈ മാസം എന്താണ് ഗീതാ മാരത്തോൺ എന്ന് പറഞ്ഞിട്ട് ഒരു ഗീത പ്രചരിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇസ്കോൺ ബാംഗ്ലൂർ ഒരു യജ്ഞം നടത്തുന്നു. അപ്പോൾ നിങ്ങൾക്കൊക്കെ പറ്റുന്നവരുണ്ടെങ്കിൽ, ആരെയും നിർബന്ധിക്കില്ല, ആർക്കെങ്കിലും പറ്റുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭഗവത്ഗീത ഓർഡർ ചെയ്യാം. അതിൽ കുറച്ച് ഈ മാസം ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് ലഭിക്കും, ചെറിയ പൈസക്ക് ലഭിക്കും ഭഗവത്ഗീത. അപ്പൊ അത് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ചെയ്യാം. വാട്സപ്പിൽ അതിന്റെ ഷെയർ ചെയ്യാം. അത് 5 എണ്ണം 10 എണ്ണം ഒക്കെ ആയിട്ട് ലഭിക്കുക. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ആ ലിങ്കിൽ പോയിട്ട് നിങ്ങൾക്ക് ഓർഡർ കൊടുക്കാം. എന്നിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്രിയപ്പെട്ടവർക്കൊക്കെ അത് ദാനമായിട്ട് നൽകാം. അത് വളരെ പുണ്യപ്രവൃത്തിയാണ്. അപ്പൊ ഈ മാസം മുഴുവനായിട്ടും നമ്മൾ ഗീതാ ജയന്തിയായിട്ട് ആഘോഷിക്കുന്നു. അതിനോടനുബന്ധിച്ച് ഈ മാസം 31-ാം തീയതി വരെ അതുണ്ടാവും. ആ ആനുകൂല്യം നിങ്ങൾക്ക് ലഭിക്കും. ചെറിയ പൈസക്ക് ഗീത ലഭിക്കും. അപ്പൊ അത് നിങ്ങൾക്ക് മറ്റുള്ളവർക്ക്, സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കൊക്കെ അത് ദാനമായിട്ട് കൊടുക്കാം. ഇനിയല്ല വേറെ ആർക്കെങ്കിലും അങ്ങനെ ബുദ്ധിമുട്ടൊക്കെ ഉള്ളവരാണ്, പൈസക്ക് തന്നെ കൊടുക്കാം, കുഴപ്പമില്ല. അതിന് അത്ര ചെറിയ പൈസക്ക് നിങ്ങൾക്ക് ലഭിക്കും. അത് ഞങ്ങൾക്ക് കൊടുക്കാം, പൈസക്ക് തന്നെ കൊടുക്കാം. വേറെ അവർക്ക് വേണ്ടി ചില ആൾക്കാർക്കൊന്നും ഫ്രീ ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അതിന് മൂല്യം ഉണ്ടാവില്ല. പൈസ കൊടുത്ത് വാങ്ങിച്ചതാകുമ്പോൾ അത് വായിച്ചു നോക്കും. കുറച്ചല്ല നമ്മൾ പൈസ മുടക്കിയല്ലോ എന്ന് വിചാരിച്ച് ഫ്രീ ആയി കൊടുത്തു കഴിഞ്ഞാൽ വില ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് പറ്റുന്നവരുണ്ടെങ്കിൽ അതിൽ ചെയ്യാം. ആരെയും നിർബന്ധിക്കില്ല. താല്പര്യമുള്ളവർക്ക് ചെയ്യാം. വാട്സപ്പിൽ അതിന്റെ ലിങ്ക് ഒക്കെ ഷെയർ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ അത് ഒരു നല്ല പ്രവൃത്തിയാണ്. നമ്മൾ ജ്ഞാനദാനം എല്ലാ ദാനത്തിനേക്കാളും മഹത്തരമായിട്ട് അന്നദാനം, മഹാദാനം എന്നൊക്കെ പറയല്ലേ. അന്നദാനം നല്ലത് തന്നെയാണ്. എന്നാൽ അവർക്ക് അത് കിട്ടിയ കുറച്ച് ഒരു 3-4 മണിക്കൂർ കഴിയുമ്പോൾ വിശക്കും. വസ്ത്രങ്ങൾ ദാനം ചെയ്യുന്നത് നല്ലതാണ്. അതും കുറച്ചു കാലം കഴിയുമ്പോൾ പഴകി മോശമാവും അല്ലെ. വീണ്ടും വേണം, പണമായാലും ഒക്കെ നശിക്കുന്നത്. എന്നാൽ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം അത് ലഭിക്കുകയാണെങ്കിൽ അവർക്ക് പിന്നീട് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനും ഒക്കെ സാധിക്കും അല്ലെ. കൃഷ്ണാബോധവാനായിട്ട് ജീവിക്കാനൊക്കെ സാധിക്കും. ഏറ്റവും വലിയ ദാനം എന്ന് പറയുന്നത് ശാസ്ത്രദാനമാണ്, ജ്ഞാനദാനമാണ്. അപ്പോൾ പറ്റുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഭഗവത്ഗീത നിങ്ങൾക്ക് ദാനമായിട്ട് ചെയ്യാം. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ, കൃഷ്ണ കൃഷ്ണ, ഹരേ ഹരേ,